Hydrocarbons cube revision part 1. In this video, we will alkane, alkene, alkane preparation, that is why the physical and chemical properties. This is what we discuss. Next part, we will discuss isomers, that is why aromatic hydrocarbons. Isomers, that is aromatic hydrocarbons, exams in a continuous question. That is why we will do a detailed diet. That is why part 2. This video will be the length of the video. That is why all points will be clear. Okay, so in this video, we will do hydrocarbons. Alkane, alkene, alkane, this is the classification. That is why this chapter is the first part. I have already videos uploaded. You can see that part. And we will see important things. Okay. Hydrocarbons. Organic chemistry is important classification of hydrocarbons. Carbon hydrogen compounds are hydrocarbons. Compounds containing carbon and hydrogen only. This is the first part. Alkane, alkene, alkane. That is carbon carbon single bonded compounds. Alkanes are carbon carbon double bonded compounds. Alkene and carbon carbon triple bonded compounds. Alkynes are the first part. Alkanes are alkanes are carbon-carbon single bonded compounds. That is the general formula. CnH2n plus 2. Okay, CnH2n plus 2 is the general formula. And this is the carbon sp3 hybridized. Okay, sp3 hybridized diamond. We have first member. First member is methane. Methane is one carbon atom, so we can consider this. This is the carbon atom sp3 hybridized. This is the 4 hydrogen atom and 1s orbital overlap. Carbon is 4 sp3 hybridized orbital. That is the 4 hydrogen atom and 1s orbital overlap. We have the first member. Methane form cheyidikkunnu and idu nammal edukkumbo nammude ethane aanu ethane athu rendu carbon atom undu rendu carbon atom sp3 hybridized aanu first carbon atom inde 3 sp3 hybrid orbital 3 hydrogen atom inde 1s orbital mayite overlap cheyidikkunnu and second carbon inde same thanne 3 sp3 hybrid orbitals 3 hydrogen mayite hydrogen 1s mayite overlap cheyidittu 3 carbon hydrogen bond form cheyidirikkunu ivide 3 carbon hydrogen bond form cheyidirikkunu rendu carbon atom remaining oru sp3 hybridized orbital undu adu rendum overlap cheyidittana ivide carbon carbon single bond form cheyidirikkunathu and first member aya methane structure aanu ivide koduthirikkunathu idinoru tetrahedral structure aanu regular tetrahedral structure and this bond angle is 109.5 degree and ivide koduthittundu alkanes in the case adinte bond angle bond length ennu parneyagal carbon carbon bond length ennu 154 picometer and carbon hydrogen bond length ennu 112 picometer respectively ivide koduthittundu. Okay, and in the preparation part, we have already video detailed detailed note item and part. And now, the preparation part, we have carbon carbon double bond compounds are alkene, carbon carbon triple bond compounds are alkanes. Okay, this is the hydrogen RDA. We have corresponding alkanes. That is, we have alkanes in the difference. Alkene is the hydrogen atom alkenes. And a corresponding member and a okay, and now we double bond. That's why we have alkenes in the hydrogen RD. We have alkynes, alkane item. Okay, that's the first to go to the ethene. Double bond. We have hydrogen RD. This double bond break hydrogen and corresponding. Ethane kittum. Okay, this is propene aanu namukku corresponding propane kittum and propyne aanengi nammal ivide rendu molecule aanu hydrogen add cheyyanda oru molecule hydrogen add cheyyumbo namukku corresponding alkene aanu kittunathu and adinathu veendum hydrogen add cheyyumbo namukku corresponding
ആൽക്കീനെ കിട്ടും. ഓക്കെ, ഫസ്റ്റ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഹൈഡ്രജനേഷൻ ആണ്. ഹൈഡ്രജനേഷൻ വരുന്നത് അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺസിലുള്ള ഹൈഡ്രജനേഷൻ ആണ്. ഇവിടെ നമ്മൾ പ്ലാറ്റിനം, പലേഡിയം ഓർ നിക്കൽ കാറ്റലിസ്റ്റ് ആണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, ഇതിന് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള. സെക്കൻഡ് മെത്തേഡ് ആണ് ഫ്രം ആൽക്കൈൽ ഹാലൈഡ്സ്. ആൽക്കൈൽ ഹാലൈഡ്സിൽ നിന്നും രണ്ട് മെത്തേഡ്സിലൂടെ നമുക്ക് ആൽക്കൈൻസിനെ പ്രിപ്പയർ ചെയ്യാം. അതിനകത്ത് ഫസ്റ്റ് വൺ ആണ് ആൽക്കൈൽ ഹാലൈഡ്സിനെ നമ്മൾ സിങ്ക് വെച്ചിട്ടുള്ള റിഡക്ഷൻ ഇൻ പ്രസൻസ് ഓഫ് ഡൈലൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സെപ്റ്റ് ഫ്ലൂറൈഡ്സ് ആണ്, അതായത് ആൽക്കൈൽ ഹാലൈഡ്സിനകത്ത് ഹാലജനായിട്ട് ഫ്ലൂറിൻ വരുന്ന കേസിൽ ഈ ഒരു റിയാക്ഷൻ തരത്തില്ല. ഫസ്റ്റ് മെത്തേഡ് ഇതിന്റെ ഇക്വേഷൻസ് നോക്കുക, ജസ്റ്റ് ക്ലോറിൻ മാറ്റിയിട്ട് അവിടെ ഹൈഡ്രജൻ വന്നിട്ട് നമുക്ക് കറസ്പോണ്ടിങ് ആൽക്കൈൻ കിട്ടുന്നതാണ്. ആൻഡ് സെക്കൻഡ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽക്കൈൽ ഹാലൈഡ്സ് ഓൺ ട്രീറ്റ്മെന്റ് വിത്ത് സോഡിയം മെറ്റൽ ഇൻ ഡ്രൈ ഈതേറിയൽ കണ്ടീഷൻ ഗിവ് ഹയർ ആൽക്കൈൻസ്. ഇമ്പോർട്ടന്റ് ആണ്, എക്സാംസിന് ചോദിച്ചിട്ടുള്ളതാണ് വുഡ്സ് റിയാക്ഷൻ എന്താണെന്നുള്ളത്. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം 2 മോളിക്യൂൾ ആൽക്കൈൽ ഹാലൈഡ്സ് എടുക്കണം. ആൻഡ് എടുക്കുന്ന മെറ്റൽ നമ്മുടെ സോഡിയം മെറ്റൽ ആണ്. ആൻഡ് ഇൻ പ്രസൻസ് ഓഫ് ഡ്രൈ ഈതർ കണ്ടീഷനിലാണ് എടുക്കുന്നത്. അപ്പൊ നമ്മുടെ ആൽക്കൈൽ ഹാലൈഡ്സിനകത്തുള്ള ആൽക്കൈൽ ഗ്രൂപ്പ് രണ്ടുകൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ആൽക്കെയിൻസ് നമുക്ക് കിട്ടും. ഓക്കെ, ഇവിടെ ഡിഫറെന്റ് ടൈപ്പ് ആൽക്കൈൽ ഹാലൈഡ്സ് എടുക്കില്ല, ആ ഒരു കണ്ടീഷൻസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് നമ്മൾ വീഡിയോയ്ക്ക് അത് മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. കാരണം ഡിഫറെന്റ് ടൈപ്പ് ആൽക്കൈൻസ് ഫോം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എന്താണ് വുഡ്സ് റിയാക്ഷൻ എന്ന് ചോദിക്കുമ്പോൾ ഇത്രയും കാര്യം എഴുതുക, ആൽക്കൈൽ ഹാലൈഡ്സിന്റെ സോഡിയം മെറ്റലും ആൻഡ് ഡ്രൈ ഈതേറിയൽ കണ്ടീഷനിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഹയർ ആൽക്കൈൻസ് കിട്ടുന്നതിനെയാണ് നമ്മൾ വുഡ്സ് റിയാക്ഷൻ എന്ന് പറയുന്നത്. ആൻഡ് തേർഡ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ കാർബോക്സിലിക് ആസിഡിൽ നിന്നുള്ള പ്രിപ്പറേഷൻ ആണ്. കാർബോക്സിലിക് ആസിഡിൽ നിന്നുള്ള പ്രിപ്പറേഷനും രണ്ട് മെത്തേഡ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ആണ് ഡി കാർബോക്സിലേഷൻ. ഓക്കെ, അപ്പം നമ്മുടെ കാർബോക്സിലിക് ആസിഡ് എന്ന് പറയുമ്പോഴത്തേക്കിന് COOH ഫങ്ഷണൽ ഗ്രൂപ്പ് വരുന്ന ആൾക്കാരാണ്. അതിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡിനെ എലിമിനേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കറസ്പോണ്ടിങ് ആൽക്കൈൻ കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആൻഡ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സോഡിയം സോൾട്ട് ഓഫ് കാർബോക്സിലിക് ആസിഡ് ഓൺ ഹീറ്റിംഗ് വിത്ത് സോഡാലൈം. സോഡാലൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സ്ചർ ഓഫ് സോഡിയം ഹൈഡ്രോക്സൈഡ് ആൻഡ് കാൽസ്യം ഓക്സൈഡ് ആണ് നമ്മുടെ സോഡാലൈം എന്ന് പറയുന്നത്. സോഡിയം ഹൈഡ്രോക്സൈഡിന്റെ കാൽസ്യം ഓക്സൈഡിന്റെ മിക്സ്ചർ. ഇത് നമുക്ക് കറസ്പോണ്ടിങ് ആൽക്കെയിൻസിനെ തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആൻഡ് ആൽക്കെയിൻസ് കണ്ടെയ്നിങ് 1 കാർബൺ ആറ്റം ലെസ് ദാൻ ദ കാർബോക്സിലിക് ആസിഡ്. ഓക്കെ, അപ്പം ഇവിടെ ഏതാണോ നമ്മൾ കാർബോക്സിലിക് ആസിഡ് എടുത്തിരിക്കുന്നത്, സോഡിയം സോൾട്ട് ഓഫ് കാർബോക്സിലിക് ആസിഡ് ഏതാണോ എടുത്തിരിക്കുന്നത്, അതിനേക്കാളും 1 കാർബൺ ആറ്റം ലെസ് ആയിട്ടുള്ള ആൽക്കെയിൻസ് ആയിരിക്കും നമുക്ക് അവിടെ കിട്ടുന്നത്. ഇതാണ് ആ ഒരു ഫസ്റ്റ് വൺ. ആൻഡ് സെക്കൻഡ് വൺ ആണ് കോബ്സ് ഇലക്ട്രോലൈറ്റിക് മെത്തേഡ്. ഇതിനകത്ത് ആൻ അക്വസ് സൊല്യൂഷൻ ഓഫ് സോഡിയം ഓർ പൊട്ടാസ്യം സോൾട്ട് ഓഫ് കാർബോക്സിലിക് ആസിഡ് ഓൺ ഇലക്ട്രോളിസിസ് ഗിവ്സ് ആൽക്കെയിൻസ് കണ്ടെയ്നിങ് ഈവൻ നമ്പർ ഓഫ് കാർബൺ ആറ്റം അറ്റ് ദ ആനോൾ. ഓക്കെ, അതിന്റെ മെക്കാനിസം കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് എന്താണെന്ന് അതിനകത്തുനിന്ന് ഒരു ഐഡിയ വെക്കുക. ആൻഡ് ഈ ഒരു ഇക്വേഷനും കൂടി നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, സോഡിയം സോൾട്ട് ഓഫ് കാർബോക്സിലിക് ആസിഡ് ആണ് എടുക്കുന്നത്, ഇലക്ട്രോളിസിസ് ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇലക്ട്രോളിസിസ് ആയിട്ട് സൊല്യൂഷൻ ആക്കിയാണ് നമ്മൾ എടുക്കാനുണ്ടെങ്കിൽ ഇവിടെ +H2O കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു കാർബൺ ഡൈ ഓക്സൈഡ് മോളിക്യൂൾ എലിമിനേറ്റ് ചെയ്യും. ആൻഡ് ഇവിടെ എത്ര കാർബൺ ആറ്റം, ഇപ്പം ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ആളിനെ നിങ്ങൾ നോക്കുക, 2 മോളിക്യൂൾ CH3COONA ആണ് എടുത്തിരിക്കുന്നത്. ദെർഫോർ നമുക്ക് CH3 സിംഗിൾ ബോണ്ട് CH3 ഈ ടൈപ്പിലുള്ള ആൽക്കെയിൻസ് ആണ് കിട്ടുന്നത്. ഒരു ജനറൽ ആയിട്ടുള്ള ഇക്വേഷൻസ് എഴുതി പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് തരുന്ന ഏത് ഇക്വേഷൻസും നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആൻഡ് അതിന്റെ മെക്കാനിസത്തെ കുറിച്ച് നമ്മളുടെ ഓൾറെഡി അപ്ലോഡ് ചെയ്ത വീഡിയോക്കകത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്, ആ ഒരു പാർട്ടും കൂടി നോക്കുക. ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് ആൽക്കെയിൻസിലേക്ക് വരുമ്പം അവർ നോൺ പോളാർ ആയിട്ടുള്ള മോളിക്യൂൾസ് ആണ്. അതുപോലെ തന്നെ കാർബൺ കാർബൺ ബോണ്ടും അതുപോലെ കാർബൺ ഹൈഡ്രജൻ ബോണ്ടും കോവാലന്റ് നേച്ചർ ആണ്. അതുപോലെ തന്നെ കാർബൺ ഹൈഡ്രജൻ ബോണ്ട് എടുക്കുമ്പോൾ കാർബണും ഹൈഡ്രജനും തമ്മിലുള്ള ഇലക്ട്രോ നെഗറ്റിവിറ്റി ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ വളരെ സ്മോൾ ആയതുകൊണ്ടും ഇവർ നോൺ പോളാർ മോളിക്യൂൾസ് ആണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ അവര് കളർലെസ് ആണ്, അതുപോലെ ഓർഡർലെസ് ആണ്. C1 to C4, അതായത് ഫസ്റ്റ് 4 മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഗേഷ്യ സ്റ്റേറ്റിലും അതുപോലെ C17 വരെ ലിക്വിഡ് സ്റ്റേറ്റിലും, ഹയർ ആൽക്കെയിൻസിലേക്ക് വരുമ്പോൾ അവർ സോളിഡ് സ്റ്റേറ്റിലുമാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്.
അതുപോലെ ഇവരുടെ സോലുബിലിറ്റിയെ കുറിച്ച് പറയുമ്പം ഇവർ നോൺ പോളാർ മോളിക്യൂൾസ് ആയതുകൊണ്ട് തന്നെ നോൺ പോളാർ ആയിട്ടുള്ള സോൾവെന്റ്സിലാണ് ഇവർ ഡിസോൾവ് ചെയ്യുന്നത്. പോളാർ മോളിക്യൂൾസ് ആയ പോളാർ ആയിട്ടുള്ള വാട്ടറിനകത്ത് ഇത് ഇൻസോലുബിൾ ആണ്. ഓക്കെ, അപ്പൊ വാട്ടറുമായിട്ടുള്ള സോലുബിലിറ്റിയുടെ കേസ് എടുക്കുമ്പോൾ ഇവര് ഇൻസോലുബിൾ ആണെന്ന് പറയാം. അതുപോലെ അതിന്റെ ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുമ്പോൾ ബ്രാഞ്ചിങ് വരുമ്പോൾ ബോയിലിംഗ് പോയിന്റ് ഡിക്രീസ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഫിസിക്കൽ പ്രോപ്പർട്ടീസിനകത്തുനിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണ്. ആൻഡ് കെമിക്കൽ പ്രോപ്പർട്ടീസിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് വൺ ആണ് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ. സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷനകത്ത് തന്നെയുള്ള ഹാലജനേഷൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നിങ്ങളുടെ ടെക്സ്റ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ആൽക്കെയിൻസിനകത്തുള്ള ഹൈഡ്രജൻ ആറ്റത്തെ മാറ്റി അവിടെ ക്ലോറിൻ, ഫ്ലൂറിൻ, അയഡിൻ അതുപോലത്തെ ഹാലജൻസ് വരുന്നതിനെ നമ്മൾ ഹാലജനേഷൻ എന്ന് പറയും. ആൻഡ് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ മൊത്തത്തിൽ പറയുവാണെങ്കിൽ ഹൈഡ്രജൻ ആറ്റം മാറ്റി അവിടെ മറ്റ് ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ ആറ്റംസോ വരുന്ന റിയാക്ഷനാണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ എന്ന് പറയുന്നത്. ആൻഡ് ഹൈഡ്രജൻ ആറ്റത്തെ മാറ്റി ഇവിടെ ഹാലജൻ വരുന്ന റിയാക്ഷനാണ് നമ്മുടെ ഹാലജനേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇക്വേഷൻ തന്നിട്ട് അതിന്റെ പ്രോഡക്റ്റ് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. നമ്മുടെ മീഥേന്റെ കേസിലുള്ള ഹാലജനേഷന്റെ ഫുൾ സ്റ്റെപ്പ് മെക്കാനിസം പോലെ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതുപോലെ ഒരു കോമ്പൗണ്ട്സ് വരുമ്പം അതിനകത്ത് നിങ്ങൾക്ക് ക്ലോറിൻ അല്ലെ അയഡിൻ ഏതാണോ തന്നിരിക്കുന്നത് അതനുസരിച്ച് ഹൈഡ്രജൻ ആറ്റത്തെ റീപ്ലേസ് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് ഹാലജൻ കൊടുക്കാവുന്നതാണ്. ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും ഇവിടെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ആൻഡ് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഹാലജനേഷന്റെ പവർ വരുന്നത് ഫ്ലൂറിന്റെ കേസിലാണ് ഹയർ ആയിട്ട് വരുന്നത്. അതായത് റേറ്റ് ഓഫ് ദി റിയാക്ഷൻ ഓഫ് ആൽക്കെയിൻസ് വിത്ത് ഹാലജൻ ഈസ് ഫ്ലൂറിൻ ഗ്രേറ്റർ ദാൻ ക്ലോറിൻ ഗ്രേറ്റർ ദാൻ ബ്രോമിൻ ഗ്രേറ്റർ ദാൻ അയഡിൻ ആണ്. അതുപോലെ തന്നെ ഹൈഡ്രജൻ ആറ്റത്തെ റീപ്ലേസ് ചെയ്യാനുള്ള എബിലിറ്റി ടെർഷ്യറി ആൽക്കെയിൻസിന്റെ കേസിലാണ് ഈ റിയാക്ഷൻ ഫാസ്റ്റ് ആയിട്ട് കാണിക്കുന്നത്. അതിനുശേഷം സെക്കൻഡറി, അതിനുശേഷം പ്രൈമറി, ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇതും മൈൻഡിൽ വെക്കുക. ഓക്കെ, അതിന്റെ മെക്കാനിസം എന്ന് പറയുന്നത് ഫോളോ ചെയ്യുന്നത് നമ്മുടെ ഫ്രീ റാഡിക്കൽ മെക്കാനിസം ആണ്. അതിന്റെ പാർട്ടും കൂടി നോക്കാം. കമ്പസ്റ്റൻ എന്ന് പറയുമ്പോഴത്തേക്കിനും ആൽക്കെയിൻസിനെ ഹീറ്റ് ചെയ്യുന്നു ഇൻ പ്രസൻസ് ഓഫ് എയർ. ഓക്കെ, എയറുമായിട്ടുള്ള റിയാക്ഷൻ അല്ലെങ്കിൽ ഓക്സിജനുമായിട്ടുള്ള റിയാക്ഷനാണ് നമ്മൾ കമ്പസ്റ്റൻ എന്ന് പറയുന്നത്. ആൻഡ് ഇതിന്റെ ഫലമായിട്ട് നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും ആണ്. ഏത് ആൽക്കെയിൻ ആണെങ്കിലും നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും ആണ് കിട്ടുന്നത്. ആൻഡ് ഇത് എത്ര മോളിക്യൂൾസ് ഫോം ചെയ്യും എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ ഈ ഒരു ഇക്വേഷനും ബൈ ഹാർട്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓക്സിജൻ ഇവനെ ഇതുപോലെ ഓക്സിജൻ നിങ്ങൾക്ക് ജസ്റ്റ് തരും. ആൻഡ് ഇവിടെ ഹൈഡ്രോ കാർബൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറിയം ആയിട്ട് എഴുതാം പ്രോഡക്റ്റ് കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും ആയിരിക്കും. ഓക്കെ, ആൻഡ് തേർഡ് കെമിക്കൽ റിയാക്ഷനിലേക്ക് വരുമ്പോൾ കൺട്രോൾഡ് ഓക്സിഡേഷൻ ആണ്. നേരത്തെ നമ്മൾ ഓക്സിജനോടുള്ള റിയാക്ഷൻ ആണ് പറഞ്ഞത്. ഇതിന്റെ കേസിലും ഓക്സിജനോടുള്ള റിയാക്ഷൻ തന്നെയാണ്, ബട്ട് ഇവിടെ നമ്മുടെ ഓക്സിജന്റെ സപ്ലൈ ഒന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് നമുക്ക് ഡിഫറൻറ്റ് പ്രോഡക്റ്റ് ആണ് കിട്ടുന്നത്. നിങ്ങളുടെ ടെക്സ്റ്റിനകത്ത് കൊടുത്തിട്ടുള്ള ആ അത്രയും ഇക്വേഷൻസ് അതുപോലെ തന്നെ മൈൻഡിൽ വെക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇതിനകത്തുനിന്ന് കൺട്രോൾഡ് ഓക്സിഡേഷൻ ചോദിക്കുകയാണെങ്കിൽ ഇതിനകത്തുനിന്നായിരിക്കും കൂടുതലും നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉള്ളത്. അതുപോലെ ഇവിടെ ഏതൊക്കെ കാറ്റലിസ്റ്റ് ആണ് യൂസ് ചെയ്തതെന്നും ഈ ഒരു പാർട്ടിൽ നിന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ആൻഡ് ഐസോമറൈസേഷന്റെ കേസ് വരുമ്പോഴത്തേക്കിനും നോർമൽ ആൽക്കെയിൻസിനെ നമ്മൾ അൺഹൈഡ്രസ് അലൂമിനിയം ക്ലോറൈഡ് ആൻഡ് ഹൈഡ്രജൻ ക്ലോറൈഡ് HCl ഗ്യാസുമായിട്ട് റിയാക്ട് ചെയ്യിക്കുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ ഹീറ്റ് ചെയ്യിക്കുമ്പോഴത്തേക്കിന് ഐസോമറൈസ്ഡ് പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. അതായത് നമ്മുടെ നോർമൽ ആൽക്കെയിൻ ബ്രാഞ്ചഡ് ആയിട്ട് ചെയിൻ ആൽക്കെയിൻസ് ആയിട്ടാണ് ഫോം ചെയ്യുന്നത്. അതിന്റെ പ്രോഡക്റ്റ് കിട്ടുന്നത് ഇവിടെ എത്ര കാർബണാറ്റമാണോ ഉള്ളത് അതനുസരിച്ചിട്ടാണ് നമുക്ക് പ്രോഡക്റ്റ് ഇവിടെ കിട്ടുന്നത്. ഓക്കെ, അതായത് ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാം ഹെക്സൈൻ ആണ്, 6 കാർബണാറ്റം ഉള്ള ആൽക്കെയിൻസ് ആണ് എടുത്തിരിക്കുന്നത്. ദെർഫോർ ബ്രാഞ്ചിൽ വരുമ്പോൾ 5 കാർബണാറ്റം ഉള്ള നോർമൽ ചെയിനും ആൻഡ് ഒരെണ്ണം ബ്രാഞ്ചുമായിട്ട് വന്നിരിക്കുന്ന ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നോർമൽ ആൽക്കെയിൻസ് ബ്രാഞ്ച്ഡ് ആൽക്കെയിൻസ് ആയിട്ട് മാറുകയാണ് ഈ ഐസോമറൈസേഷൻ എന്ന് പറഞ്ഞ റിയാക്ഷൻ ആണ്. ആരോമാറ്റിസേഷൻ, ഇതിനകത്ത് നമ്മൾ നോർമൽ ആൽക്കെയിൻസിനെ തന്നെയാണ് എടുക്കുന്നത്. നോർമൽ ആൽക്കെയിൻസിന്റെ കേസിൽ 6 or more കാർബണാറ്റംസ് ഉള്ള കേസ്, അതായത് 6 കാർബണാറ്റം അല്ലെങ്കിൽ അതിൽ കൂടുതൽ കാർബണാറ്റം ഉള്ള കേസിൽ നമ്മൾ അതിനെ ഹീറ്റ് ചെയ്യുമ്പോൾ ഹീറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചർ റേഞ്ചും അതുപോലെ തന്നെ അതിന്റെ പ്രഷറിന്റെ റേഞ്ചും കൂടെ നോക്കുക, അവിടെ നമുക്ക് സൈക്ലേസ്ഡ് പ്രോഡക്റ്റ് ആണ് ഫോം ചെയ്യുന്നത്. ഓക്കെ, അതായത് 6 കാർബണാറ്റം അല്ലെങ്കിൽ അതിൽ കൂടുതൽ കാർബണാറ്റം ഉള്ള നോർമൽ ആൽക്കെയിൻസ് എടുത്ത് നമ്മൾ ഹീറ്റ് ചെയ്യും ഇൻ പ്രസൻസ് ഓഫ് ഓക്സൈഡ്സ് ഓഫ് വനേഡിയം അല്ലെങ്കിൽ മോളിബ്ഡിനം അതല്ലെങ്കിൽ ക്രോമിയം. നമ്മൾ ഹീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സൈക്ലൈസ്ഡ് പ്രോഡക്റ്റ് ആണ് കിട്ടുന്നത്. ഓക്കെ, 6 കാർബണാറ്റം ആണെങ്കിൽ നമുക്ക് അവിടുന്ന് ബെൻസീൻ ആണ് കിട്ടുന്നത്. ഇവിടെ നടക്കുന്ന പ്രോസസ് എന്ന് പറഞ്ഞാൽ ഡീഹൈഡ്രജനേഷൻ ആണ്, ഇതിനകത്തുനിന്ന് ഹൈഡ്രജന്റെ റിമൂവൽ ആണ് നടക്കുന്നത്. ഓക്കെ, ആൻഡ് സൈക്ലൈസ്ഡ് പ്രോഡക്റ്റ് കിട്ടും.
സിക്സ് കാർബൺ ആറ്റത്തിൽ കൂടുതലാണെങ്കിൽ ബെൻസിൻ അല്ലെങ്കിൽ അതിന്റെ ഡെറിവേറ്റീവ്സ് ആയിരിക്കും ഇവിടെ പ്രോഡക്റ്റ് ആയിട്ട് ഫോം ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്ഷൻ വിത്ത് സ്റ്റീം ആണ്. ഇതിന്റെ കേസിൽ മീഥെയ്ൻ റിയാക്ട് വിത്ത് സ്റ്റീം അറ്റ് ഹൈ ടെമ്പറേച്ചർ ഇൻ ദ പ്രസൻസ് ഓഫ് നിക്കൽ കാറ്റലിസ്റ്റ് ഫോം കാർബൺ മോണോക്സൈഡ് ആൻഡ് ഡൈഹൈഡ്രജൻ. ദിസ് മെത്തേഡ് ഈസ് യൂസ്ഡ് ഫോർ ദ ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ ഓഫ് ഡൈഹൈഡ്രജൻ ഗ്യാസ്. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഡൈഹൈഡ്രജന്റെ ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ. ഇത് നമ്മൾ ബാക്കിയുള്ള പോർഷൻസിലും ഈ ഒരു റിയാക്ഷൻ വരുന്നതാണ്. അപ്പം ഈ ഒരു കാര്യം കൂടെ ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ് ആണ് പൈറോളിസിസ്. പൈറോളിസിന്റെ കേസിൽ ഹയർ ആൽക്കെയിൻസിനെ നമ്മൾ ഹീറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഹീറ്റ് ചെയ്യുമ്പം അത് ലോവർ ആൽക്കെയിൻസ് ആയിട്ട് ബ്രേക്ക് ചെയ്യുന്നു, ഡീകമ്പോസ് ചെയ്യുന്നു. ഈ ഒരു റിയാക്ഷനെയാണ് നമ്മൾ പൈറോളിസിസ് എന്ന് പറയുന്നത്. പൈറോളിസിനകത്ത് എടുക്കുന്ന ഹയർ ആൽക്കെയിൻസ് സ്മോൾ സ്മോൾ ഫ്രാഗ്മെന്റ് ആയിട്ട് ബ്രേക്ക് ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ ഒരു റിയാക്ഷൻ നമ്മൾ ക്രാക്കിംഗ് എന്ന് പറയും, തെർമൽ ക്രാക്കിംഗ് എന്ന് പറയും. ആൻഡ് നമുക്കിത് ബ്രേക്ക് ചെയ്ത് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ സ്മോളർ ആൽക്കെയിൻസ് വരാം ആൻഡ് ആൽക്കെയിൻസ് വരാം. ഓക്കെ, പൈറോളിസിസ് ഓഫ് ആൽക്കെയിൻസ് ഇസ് ബിലീവ് ടു ബി എ ഫ്രീ റാഡിക്കൽ റിയാക്ഷൻ. ഇത് ഫ്രീ റാഡിക്കൽ മെക്കാനിസം വഴി ഫോളോ ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഡോഡെക്കെയിൻ ബ്രേക്ക് ചെയ്ത് കിട്ടുന്ന ഹെപ്റ്റെയിൻ, പെന്റെയിൻ ആൻഡ് ബാക്കിയുള്ള പ്രോഡക്റ്റും ഫോം ചെയ്യും. ഇവിടെ എത്ര കാർബൺ ആറ്റം ആണോ ഉള്ളത് അതിൽ കുറവ് നമ്പർ ആൽക്കെയിൻസും ആൽക്കെയിൻസും ഉള്ള പ്രോഡക്റ്റ് ആണ് ഫോം ചെയ്യുന്നത്. ആൻഡ് നിങ്ങൾ ടെക്സ്റ്റിനകത്ത് കൊടുത്തിരിക്കുന്ന ഇക്വേഷൻസും നിങ്ങൾ നോക്കേണ്ടതാണ്. ഇതിന്റെ ഓരോ പാർട്ടും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ആയിട്ടുള്ളവർ ആ ഒരു വീഡിയോ കാണേണ്ടതാണ്. ഓക്കെ, ആ നെക്സ്റ്റ് നമുക്ക് പഠിക്കേണ്ടത് കൺഫർമേഷൻസിനെ കുറിച്ചാണ്. കൺഫർമേഷൻ എല്ലാ എക്സാംസിനും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആൻഡ് പ്രീവിയസ് ഇയറിലെ മിക്ക ഇയേഴ്സിലും ഇതുപോലെ നമ്മുടെ ഈഥെയ്ൻ്റെ കൺഫർമേഷൻ വരയ്ക്കുക, അതല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് സോഹോഴ്സ് പ്രൊജക്ഷൻ ഈഥെയ്ൻസിന്റെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ന്യൂമാൻ പ്രൊജക്ഷൻ, ഈ ഒരു പാർട്ടിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു ഡയഗ്രാം നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഓക്കെ, കൺഫർമേഷൻസിലേക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുള്ള നമ്മളുടെ ഈഥെയ്ൻസിന്റെ കൺഫർമേഷനെ കുറിച്ചാണ്. ഈഥെയ്ൻ്റെ കൺഫർമേഷൻ വരുമ്പം അതിന് എക്ലിപ്സ്ഡ് കൺഫർമേഷനും സ്റ്റാഗേർഡ് കൺഫർമേഷനും ഉണ്ട്. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് കൂടുതലും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുള്ളത്. നമ്മളുടെ ഈഥെയ്ൻസിന്റെ കേസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ആൽക്കെയിൻസിന്റെ കേസ് എടുക്കുമ്പോൾ കാർബൺ കാർബൺ ഫ്രീ റൊട്ടേഷൻ പോസിബിൾ ആണെന്ന് പറഞ്ഞു. കാർബൺ കാർബൺ ഫ്രീ റൊട്ടേഷൻ പോസിബിൾ ആയതുകൊണ്ട് ഒരു ചെറിയ റൊട്ടേഷൻ പോലും നമുക്ക് ഒരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് അറേഞ്ച്മെന്റ്, സ്പേഷ്യൽ അറേഞ്ച്മെന്റ് ആണ് തരുന്നത്. ഓക്കെ, അതിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട അറേഞ്ച്മെന്റ്സ് ആണ് എക്ലിപ്സ്ഡ് ആൻഡ് സ്റ്റാഗേർഡ് കൺഫർമേഷൻ. എക്ലിപ്സ്ഡ് കൺഫർമേഷനും സ്റ്റാഗേർഡ് കൺഫർമേഷനും ബിറ്റ്വീൻ ആയിട്ടുള്ള കൺഫർമേഷനും നമ്മൾ സ്ക്യൂ കൺഫർമേഷൻ എന്ന് പറയും. ഓക്കെ, ആൻഡ് ഈ എക്ലിപ്സ്ഡ് കൺഫർമേഷനും സ്റ്റാഗേർഡ് കൺഫർമേഷനും നമുക്ക് രണ്ട് രീതിയിൽ റെപ്രസെന്റ് ചെയ്യുന്നതായിട്ട് നിങ്ങളുടെ ടെക്സ്റ്റിനകത്ത് ആ രണ്ട് പ്രൊജക്ഷൻ നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്. സോഹോഴ്സ് ആൻഡ് ന്യൂമാൻ പ്രൊജക്ഷൻ. ഓക്കെ, സോഹോഴ്സ് പ്രൊജക്ഷനകത്ത് ഇതുപോലെ കാർബൺ കാർബൺ ബോണ്ട് ആൻഡ് കാർബൺ ഹൈഡ്രജൻ ബോണ്ട് ഈ ഒരു രീതിയിലാണ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ നമ്മളുടെ ആക്സിസിൽ കൂടിയാണ് ഈ ഒരു മോളിക്യൂളിനെ വ്യൂ ചെയ്യുന്നത്. അതായത് മോളിക്കുലർ ആക്സിസിൽ കൂടിയാണ് നമ്മൾ ഈ ഒരു കോമ്പൗണ്ടിനെ വ്യൂ ചെയ്യുന്നത്. നമ്മുടെ മോളിക്കുലർ ആക്സിസ് ആണ് ഈ പോയിരിക്കുന്നത്. ആൻഡ് എക്ലിപ്സ്ഡ് കൺഫർമേഷൻ വരുമ്പോഴത്തേക്കിന് നമ്മുടെ ഫ്രണ്ട് കാർബണിൽ ആറ്റത്തിലെ ഹൈഡ്രജൻ ഏത് രീതിയിലാണോ അറേഞ്ച് ചെയ്തത് ആ സെയിം രീതിയിൽ തന്നെയാണ് നമ്മുടെ ബാക്ക് കാർബണും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇവിടുത്തെ ഡൈഹീഡ്രൽ ആംഗിൾ എന്ന് പറഞ്ഞാൽ 0°. ആൻഡ് സ്റ്റാഗേർഡ് കൺഫർമേഷനകത്ത് നമ്മളുടെ ഫ്രണ്ട് കാർബൺ ആറ്റത്തിലെ ഹൈഡ്രജൻ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് അതിന്റെ നടുക്കായിട്ടാണ് സെക്കൻഡ് കാർബൺ ആറ്റത്തിലെ ഹൈഡ്രജനെ നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടത്. ആ ഒരു രീതി വരുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മളുടെ സോഹോഴ്സിന്റെ പ്രൊജക്ഷൻ വരുന്നത്. ഇവിടുത്തെ ഡൈഹീഡ്രൽ ആംഗിൾ എന്ന് പറയുന്നത് 60° ആണ് വരുന്നത്. ഓക്കെ, ആൻഡ് ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഇത് സെയിം രീതിയിൽ അറേഞ്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ എക്ലിപ്സ്ഡ് കൺഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാഗേർഡ് കൺഫർമേഷനേക്കാളും സ്റ്റെബിലിറ്റി കുറവാണ്. ഓക്കെ, കൂടുതലും സ്റ്റാഗേർഡ് കൺഫർമേഷൻ ആണ് മോർ സ്റ്റേബിൾ. ഓക്കെ, ഇതിന് ഇടയ്ക്ക് വരുന്ന കൺഫർമേഷൻ ആയതുകൊണ്ട് സ്ക്യൂ കൺഫർമേഷൻ സ്റ്റെബിലിറ്റി വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്ക് വരും. അപ്പം ഏറ്റവും കൂടുതൽ സ്റ്റെബിലിറ്റി വരുന്ന സ്റ്റാഗേർഡ്, ദെൻ സ്ക്യൂ ആൻഡ് എക്ലിപ്സ്ഡ് കൺഫർമേഷൻ. ഇത് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഏത് കൺഫർമേഷൻ ആണ് മോർ സ്റ്റേബിൾ എന്ന്. ഓക്കെ, സോഹോഴ്സിന്റെ പ്രൊജക്ഷൻ വെച്ച് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ആൻഡ് സ്റ്റാഗേർഡ് കൺഫർമേഷൻ ആണ് കൂടുതൽ സ്റ്റേബിൾ. ആ ന്യൂമാൻ്റെ പ്രൊജക്ഷൻ വരുമ്പോഴത്തേക്കിന് ഈ ഒരു രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. ആൻഡ് ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ എക്ലിപ്സ്ഡ് കൺഫർമേഷൻ ആൻഡ് ഇവിടെ നമ്മുടെ ഫ്രണ്ട് കാർബൺ ആണ് ഈ കൊടുത്തിരിക്കുന്നത് സെൻട്രലായിട്ട്. അതിന്റെ മൂന്ന് ഹൈഡ്രജൻ നമ്മൾ അതിന്റെ ബോണ്ട് വരച്ചിട്ട് കാണിച്ചിട്ടുണ്ട്. ആൻഡ് അതിന്റെ പുറകിലുള്ള കാർബൺ, ഈ ഫ്രണ്ട് കാർബണിന്റെ ബാക്കിലുള്ള കാർബണെ നമ്മൾ ഇതുപോലെ ഒരു സർക്കിൾ വരച്ചിട്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇത് എക്ലിപ്സ്ഡ് കൺഫർമേഷൻ ആൻഡ് ഇത് സ്റ്റാഗേർഡ് കൺഫർമേഷൻ ആണ്.
റിലേറ്റീവ് സ്റ്റെബിലിറ്റി ഓഫ് കൺഫർമേഷൻ ഈ ഒരു പാർട്ടിൽ നിന്നും എക്സാംസിന് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു പാർട്ടാണ്. നമ്മളുടെ കൺഫർമേഷൻസിന്റെ സ്റ്റെബിലിറ്റിയെ കുറിച്ച് പറയുമ്പം സ്റ്റാഗേർഡ് കൺഫർമേഷൻ ആണ് എക്ലിപ്സ്ഡ് കൺഫർമേഷനേക്കാൾ കൂടുതൽ സ്റ്റേബിൾ. കാരണം സ്റ്റാഗേർഡ് കൺഫർമേഷനകത്ത് അതിന്റെ ടോർഷണൽ സ്ട്രെയിൻ വളരെ ലോ ആണ്. ആൻഡ് അവിടുത്തെ ഡൈഹീഡ്രൽ ആംഗിൾ എന്ന് പറഞ്ഞാൽ 60 ഡിഗ്രി വരും. ആൻഡ് എക്ലിപ്സ്ഡ് കൺഫർമേഷന്റെ കേസിൽ അവിടുത്തെ ടോർഷണൽ സ്ട്രെയിൻ ഹൈ ആണ്. ആൻഡ് അതിന്റെ ഡൈഹീഡ്രൽ ആംഗിൾ എന്ന് പറഞ്ഞാൽ 0 ഡിഗ്രിയുമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റാഗേർഡ് കൺഫർമേഷൻ ആണ് നമ്മുടെ എക്ലിപ്സ്ഡ് കൺഫർമേഷനേക്കാൾ കൂടുതൽ സ്റ്റേബിൾ. ഈ ഒരു പാർട്ടിൽ നിന്നും ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന പാർട്ടാണ് ആൽക്കീൻസ്. ആൽക്കീൻസ് മുതൽ അങ്ങോട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പാർട്ടിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ നോട്ട് വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞാൻ പറയുന്നതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ക്ലിയർ ആകുന്നില്ലെങ്കിലോ അത് താഴെ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. ആ ഒരു പാർട്ടിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആൽക്കീൻസ് എന്ന് പറയുമ്പോൾ കാർബൺ കാർബൺ ഡബിൾ ബോണ്ട് കോമ്പൗണ്ട്സിനെയാണ് നമ്മൾ ആൽക്കീൻസ് എന്ന് പറയുന്നത്. ആൻഡ് ഇതിന്റെ ജനറൽ ഫോർമുല CnH2n ആണ്. ഇതിന്റെ ഫസ്റ്റ് മെമ്പർ എന്ന് പറയുന്നത് ഈഥീൻ ആണ്. ആൻഡ് ഈഥീന്റെ ബോണ്ടിങ്ങിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. CH2 ഡബിൾ ബോണ്ട് CH2 ആണ് നമ്മുടെ ഈഥീൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് കാർബൺ ആറ്റംസ് എന്ന് പറഞ്ഞ SP2 ഹൈബ്രിഡൈസേഷനിലാണ്. ഓക്കെ, SP2 ഹൈബ്രിഡൈസേഷൻ, 3 SP2 ഹൈബ്രിഡ് ഓർബിറ്റൽസ് ആണ് അതിന് ഉള്ളത്. ആൻഡ് ഫസ്റ്റ് കാർബണിന്റെ ഒരു SP2 ഹൈബ്രിഡൈസ്ഡ് ഓർബിറ്റലും സെക്കൻഡ് കാർബണിന്റെ ഒരു SP2 ഹൈബ്രിഡ് ഓർബിറ്റൽസും ഹെഡ് ഓൺ ഓവർലാപ്പിംഗ് നടന്നിട്ടാണ് ഇവിടെ കാർബൺ കാർബൺ സിഗ്മ ബോണ്ട് ഫോം ചെയ്തിരിക്കുന്നത്. ആൻഡ് ഈ ഒരു കാർബണിന്റെ റിമൈനിങ് ആയിട്ടുള്ള 2 SP2 ഹൈബ്രിഡൈസ്ഡ് ഓർബിറ്റലുണ്ട്. അത് 2 ഹൈഡ്രജന്റെ 1s ഓർബിറ്റലുമായിട്ട് ഓവർലാപ്പ് ചെയ്തിട്ടാണ് ഇവിടെ കാർബൺ ഹൈഡ്രജൻ സിഗ്മ ബോണ്ട് ഫോം ചെയ്തിരിക്കുന്നത്. ആൻഡ് ഈ ഒരു കാർബണിന്റെ കേസിലും അതുപോലെ തന്നെ അതിന്റെ 2 SP2 ഹൈബ്രിഡൈസ്ഡ് ഓർബിറ്റൽ 2 ഹൈഡ്രജൻ ആറ്റത്തിന്റെ 1s ഓർബിറ്റലുമായിട്ട് ഓവർലാപ്പ് ചെയ്ത് കാർബൺ ഹൈഡ്രജൻ സിഗ്മ ബോണ്ട് ഫോം ചെയ്തിരിക്കുന്നു. ഇനി 2 കാർബണിന്റെ കേസിലും അതിന് 2 പേർക്കും അൺഹൈബ്രിഡൈസ്ഡ് ആയിട്ടുള്ള ഒരു പി ഓർബിറ്റൽ ഉണ്ട്. ഈ പി ഓർബിറ്റൽസ് സൈഡ് വൈസ് ആയിട്ടുള്ള ഓവർലാപ്പിംഗ് വഴിയാണ് ഇവിടുത്തെ പൈ ബോണ്ട് ഫോം ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് ഇവിടെ കൊടുത്തിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പൈ ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വീക്ക് ആയിട്ടുള്ള ഒരു ബോണ്ടാണ്. ബോണ്ട് ഈസ് വീക്കർ ബോണ്ട് ഡ്യൂ ദ പുവർ സൈഡ് വൈസ് ഓവർലാപ്പ് ബിറ്റ്വീൻ ദ 2 2p ഓർബിറ്റൽസ്. ഓക്കെ, ഇത് സൈഡ് വൈസ് ആയിട്ട് ഓവർലാപ്പ് ചെയ്തിരിക്കുന്നതാണ്. ആൻഡ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വീക്ക് ആയിട്ടുള്ള ഒരു ബോണ്ടാണ്. ദെർഫോർ ആൽക്കീൻസ് ആർ ഈസിലി അറ്റാക്ട് ബൈ റിയേജൻസ് ഓർ കോമ്പൗണ്ട് വിച്ച് ആർ ഇൻ സെർച്ച് ഓഫ് ഇലക്ട്രോൺ. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു വീക്ക് ആയിട്ടുള്ള ഒരു ബോണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഇതിനകത്തും കൂടുതലായിട്ടും ഇലക്ട്രോഫിലിക് റിയേജന്റിന്റെ അറ്റാക്കിനുള്ള ചാൻസ് കൂടുതലാണ്. ഇലക്ട്രോഫിലിക് റിയേജന്റ് ഇവിടെ വന്ന് ഇലക്ട്രോഫിലിക് റിയേജന്റ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇലക്ട്രോൺ ലവ്വിംഗ് സ്പീഷീസ് ആണ് ഇലക്ട്രോഫിലിക് റിയേജന്റ്. ഇവിടുത്തെ പൈ ഇലക്ട്രോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസിലി ബ്രേക്കബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇലക്ട്രോഫിലിക് റിയേജന്റുമായിട്ടുള്ള റിയാക്ഷൻ കൂടുതലും കാണിക്കുന്നുണ്ട് ഈ ആൽക്കീൻസ്. അത് നമ്മുടെ കെമിക്കൽ റിയാക്ഷന്റെ പാർട്ടിലേക്ക് വരുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. നോമൻ ക്ലേച്ചർ നമ്മൾ ഓർഗാനിക് കെമിസ്ട്രിയുടെ ഫസ്റ്റ് പാർട്ടിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോഴും അതുപോലെ ഐസോമെർസം പാർട്ട് 2 നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇതിന്റെ പ്രിപ്പറേഷൻസിന്റെ പാർട്ടിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് പാർട്ട് നമ്മൾ ഓൾറെഡി ആൽക്കീൻസിന്റെ പ്രിപ്പറേഷനകത്തും നോക്കിയിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഫസ്റ്റ് പ്രിപ്പറേഷൻ ആണ് ഫ്രം ആൽക്കൈൻസ് YNE കാർബൺ കാർബൺ ട്രിപ്പിൾ ബോണ്ട് കോമ്പൗണ്ട്സ്. ഓക്കെ, നമുക്കറിയാം കാർബൺ കാർബൺ ട്രിപ്പിൾ ബോണ്ടഡ് കോമ്പൗണ്ട്സിൽ നമ്മൾ ഹൈഡ്രജനെ ആഡ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ 2 മോളിക്കൂൾ ഹൈഡ്രജനെ ആഡ് ചെയ്തപ്പോൾ നമുക്ക് ആൽക്കെയിൻസ് കിട്ടി. ആൻഡ് ഇവിടെ നമ്മൾ കാൽക്കുലേറ്റഡ് എമൗണ്ട് ഹൈഡ്രജനെ ആഡ് ചെയ്യുമ്പം ആൽക്കൈൻസിൽ നിന്ന് നമുക്ക് ആൽക്കീൻസ് ആണ് കിട്ടുന്നത്. ഓക്കെ, ഇവിടെ പാർഷ്യൽ റിഡക്ഷൻ ആണ് നമ്മൾ നടത്തുന്നത്. കംപ്ലീറ്റ് ആയിട്ട് റിഡക്ഷൻ നടത്തുവാണെങ്കിൽ നമുക്ക് ആൽക്കെയിൻസ് ആണ് കിട്ടുന്നത്. അപ്പം ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് മെറ്റീരിയലായിട്ട് കമ്പയർ ചെയ്ത് പഠിക്കാവുന്നതാണ്. ആൽക്കെയിൻസ് ഓൺ പാർഷ്യൽ റിഡക്ഷൻ വിത്ത് കാൽക്കുലേറ്റഡ് എമൗണ്ട് ഓഫ് ഡൈഹൈഡ്രജൻ ഇൻ ദ പ്രസൻസ് ഓഫ് പലഡൈസ്ഡ് ചാർക്കോൾ പാർഷ്യലി ഡിആക്ടിവേറ്റഡ് വിത്ത് പോയിസൺ ലൈൻ സൾഫർ കോമ്പൗണ്ട്സ് ഓർ ക്യുനലൈൻ ഗീവ് ആൽക്കീൻസ്. ഓക്കെ, ഇത് പാർഷ്യൽ റിഡക്ഷൻ നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാറ്റലിസ്റ്റ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു കാറ്റലിസ്റ്റിനെ നമ്മൾ ലിൻഡാസ് കാറ്റലിസ്റ്റ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ PD-C എന്ന് പകരം നമുക്ക് ലിൻഡാസ് കാറ്റലിസ്റ്റ് എന്നാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആൽക്കീൻസ് ആണ് എഴുതേണ്ടത്. ഓക്കെ, ആൻഡ് ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആൽക്കെയിൻസിന് നമ്മൾ സോഡിയം ഇൻ ലിക്വിഡ് അമോണിയ എടുത്തിട്ടാണ് ഇതുപോലെ റിഡക്ഷൻ നടത്തുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാൻസ് ആൽക്കെയിൻസ് ആയിരിക്കും കിട്ടുന്നത്. ആൻഡ് ഈ ഒരു റിയാക്ഷൻ എടുക്കുന്ന കേസിൽ, ലിൻഡാസ് കാറ്റലിസ്റ്റ് എടുക്കുന്ന കേസിൽ നമുക്ക് സിസ് ആൽക്കെയിൻസ് ആണ് കിട്ടുന്നത്. ഈ സിസ് ആൽക്കെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സെയിം ഗ്രൂപ്പ്
സെയിം സൈഡിലായിട്ടാണ് അറേഞ്ച് ചെയ്തതെങ്കിൽ അത്തരം ടൈപ്പാണ് നമ്മുടെ സിസ് ആൽക്കീൻസ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഐസോമേഴ്സിന്റെ പാർട്ടിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്നതാണ് ജോമെട്രിക്കൽ ഐസോമേഴ്സിനകത്ത്. ആൻഡ് ഇത്രയും നിങ്ങളിപ്പോൾ മനസ്സിലാക്കുക, നമ്മൾ സെയിം ഗ്രൂപ്പ് സെയിം സൈഡിലായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ സിസ് ആൽക്കീൻസ്, ആൻഡ് നമ്മുടെ സെയിം ഗ്രൂപ്പ് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ ട്രാൻസ് ആൽക്കീൻസ് എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു പാർട്ട് നോക്കുക. സെക്കൻഡ് വൺ ആണ് ഫ്രം ആൽക്കൈൽ ഹാലൈഡ്സ്. ഇത് നമ്മുടെ ആൽക്കീൻസിന്റെ പ്രിപ്പറേഷനകത്തും നമ്മൾ ആൽക്കൈൽ ഹാലൈഡ്സ് എന്നുള്ള പ്രിപ്പറേഷനാണ് രണ്ടാമതായിട്ട് നോക്കിയത്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കാം. ആൽക്കൈൽ ഹാലൈഡ്സ് ഓൺ ഹീറ്റിംഗ് വിത്ത് ആൽക്കഹോളിക് പൊട്ടാഷ്. ഈ ആൽക്കഹോളിക് പൊട്ടാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ഡിസോൾഡ് ഇൻ ആൽക്കഹോൾ ആണ്. ഈ കേസിൽ നമ്മൾ എഥനോൾ ആണ് എടുക്കുന്നത്. ഓക്കെ, അപ്പം ഇവിടെ നിന്ന് നടക്കുന്ന കാര്യം എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ എലിമിനേറ്റഡ് വൺ മോളിക്യൂൾ ഓഫ് ഹാലജൻ ആസിഡ് ആൻഡ് ഫോമിംഗ് ആൽക്കീൻസ്. ഓക്കെ, അപ്പം ഇവിടെ നോക്കി നിൽക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനെ നമ്മൾ ബീറ്റ എലിമിനേഷൻ റിയാക്ഷൻസ് എന്നും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇതിന്റെ ബീറ്റ എലിമിനേഷൻ റിയാക്ഷൻ എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാലജൻ അറ്റാച്ച് ചെയ്തിരുന്ന കാർബണെ നമ്മൾ ആൽഫ കാർബണാറ്റം എന്നാണ് പറയുന്നത്. ഈ ആൽഫ കാർബണാറ്റത്തിന്റെ നെക്സ്റ്റ് കാർബണെ നമ്മൾ ബീറ്റ കാർബണാറ്റം എന്ന് പറയും. ബീറ്റ കാർബണിലെ ഹൈഡ്രജനും ഈ ഹാലജനും കൂടിയാണ് ഇവിടെ നിന്ന് എലിമിനേറ്റ് ആയി പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ ബീറ്റ എലിമിനേഷൻ റിയാക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിയാക്ഷനകത്ത് ബീറ്റ ഹൈഡ്രജന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ബീറ്റ ഹൈഡ്രജനുള്ള കേസിൽ മാത്രമാണ് ഈ ഒരു റിയാക്ഷൻ നടക്കുന്നത്. ഓക്കെ, ആ ഡീഹൈഡ്രജനെ ഡീഹൈഡ്രോ ഹാലജനേഷൻ എന്ന് പറയാൻ കാര്യം ഒരു ഹൈഡ്രജനും ഒരു ഹാലജനുമാണ് ഇവിടെ നിന്ന് എലിമിനേറ്റ് ആകുന്നത്. അതായത് ഹാലജൻ ആസിഡ് ആണ് എലിമിനേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഡീഹൈഡ്രോ ഹാലജനേഷൻ അതുപോലെ ബീറ്റ എലിമിനേഷൻ റിയാക്ഷൻ എന്നും ഈ ഒരു റിയാക്ഷനെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ആൽക്കൈൽ ഹാലൈഡ്സിനെ നമ്മൾ ആൽക്കഹോളിക് പൊട്ടാഷ്യമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആൽക്കീൻസ് കിട്ടും. ആൻഡ് ഇവിടുത്തെ ഒരു റിയാക്ഷന്റെ റേറ്റ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം അയഡിനാണ് ഈ ഒരു റിയാക്ഷൻ ഹൈ ആയിട്ട് കാണിക്കുന്നത്. അതായത് ബൾക്കി ഗ്രൂപ്പ് അല്ലെങ്കിൽ ലാർജ് ഗ്രൂപ്പ് വരുന്ന കേസ് നമ്മുടെ അയഡിനാണ് ഈ കൂട്ടത്തിലേക്കും സൈസ് കൂടുതലുള്ളത്. ദെർഫോർ അയഡിനാണ് ഈ റിയാക്ഷൻ കൂടുതലായിട്ടും കാണിക്കുന്നത്. ദെൻ ബ്രോമിൻ, ദെൻ ക്ലോറിൻ ആണ്. നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്താണ് ഫ്ലൂറിൻ ഈ ഒരു ടൈപ്പ് റിയാക്ഷൻ കാണിക്കാറില്ല. ഓക്കെ, ആൻഡ് നമ്മുടെ ആൽക്കൈൽ ഹാലൈഡ്സിന്റെ കേസ് നോക്കുമ്പോൾ ടെറിഷറി ആയിട്ടുള്ള ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ടെറിഷറി ആൽക്കൈൽ ഹാലൈഡ്സ് ആണ് ഈ ഒരു റിയാക്ഷൻ കൂടുതലായിട്ട് കാണിക്കുന്നത്. ദെൻ സെക്കൻഡറി ആൻഡ് പ്രൈമറി. ഈ ഒരു റിയാക്ഷന്റെ റേറ്റിന്റെ ഓർഡറും പഠിച്ചു വയ്ക്കണം. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഓക്കെ, ആൻഡ് തേർഡ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഫ്രം വിസിനൽ ഡൈഹാലൈഡ്സിൽ നിന്ന്. ഓക്കെ, എന്താണ് ഈ വിസിനൽ ഡൈഹാലൈഡ്സ് എന്ന് നോക്കാം. ഡൈഹാലൈഡ്സ് എടുക്കുമ്പോൾ അതിനകത്ത് അഡ്ജസൻറ് കാർബണാറ്റത്തിലാണ് നമ്മുടെ ഹാലജൻസ് വരുന്നെങ്കിൽ അത്തരം ഡൈഹാലൈഡ്സിനെ നമ്മൾ വിസിനൽ ഡൈഹാലൈഡ്സ് എന്ന് പറയും. ഓക്കെ, ഡൈഹാലൈഡ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം രണ്ട് ഹാലജൻ വരുന്ന കോമ്പൗണ്ട്സ് ആണ്. അതിനകത്ത് അഡ്ജസൻറ് കാർബണാറ്റത്തിനകത്താണ് ഹാലജൻസ് വരുന്നെങ്കിൽ നമ്മൾ വിസിനൽ ഡൈഹാലൈഡ്സ് എന്ന് പറയും. ഓക്കെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഡൈഹാലൈഡ്സ് ഇൻ വിച്ച് ടു ഹാലജൻ ആറ്റം ആർ അറ്റാച്ച് ടു ദ അഡ്ജസൻറ് കാർബൺ ആറ്റംസ് ആർ നോൺ ആസ് വിസിനൽ ഡൈഹാലൈഡ്സ്. വിസിനൽ ഡൈഹാലൈഡ്സ് ഓൺ ട്രീറ്റ്മെന്റ് വിത്ത് സിങ്ക് മെറ്റൽ ലൂസ് എ മോളിക്യൂൾ ഓഫ് ഇസഡൻ എക്സ് ടു ആൻഡ് ടു ഫോം ആൽക്കീൻസ് ആൻഡ് ദിസ് റിയാക്ഷൻ ഈസ് നോൺ ആസ് ഡീഹാലജനേഷൻ. ഓക്കെ, ഇവിടെ ഡീഹാലജനേഷൻ എന്ന് പറയാൻ കാര്യം രണ്ട് മോളിക്യൂൾ ഹാലജൻസ് ആണ് ഇവിടുന്ന് എലിമിനേറ്റ് ആയി പോകുന്നത്. അത് നമ്മുടെ സിങ്കുമായിട്ട് ചേർന്ന് ഇസഡൻ എക്സ് ടു എന്നുള്ള കോമ്പൗണ്ട് ഫോം ചെയ്യുന്നു. ഇവിടെ എടുക്കുന്ന ഹാലജൻ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഇവിടുത്തെ എക്സ് വരുന്നത്. ഓക്കെ, ആൻഡ് ഇതിന്റെ ഒരു ഇക്വേഷനും കൂടെ മൈൻഡിൽ ഓർത്തു വയ്ക്കുക. ഇതിനകത്തൊന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. വിസിഡൻ ഡൈ ഹാലൈഡ്സും സിങ്കും കാണുമ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ആൽക്കീൻ്റെ പ്രിപ്പറേഷനെ കുറിച്ച് ആലോചിക്കേണ്ടതാണ്. ഓക്കെ, നെക്സ്റ്റ് ഫ്രം ആൽക്കഹോൾ ബൈ അസിഡിക് ഡീഹൈഡ്രേഷൻ. ഓക്കെ, ആൻഡ് ആൽക്കീൻസിന്റെ ഫോർത്ത് പ്രിപ്പറേഷൻ വരുന്നത് ആൽക്കഹോളിൽ നിന്നാണ്. ഇനി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആൽക്കഹോൾസ് ഓൺ ഹീറ്റിംഗ് വിത്ത് കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡ് ഫോർ ആൽക്കീൻസ്. ആൻഡ് നമുക്കറിയാം കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡ് എന്ന് പറഞ്ഞ ഒരു ഡീഹൈഡ്രേറ്റിംഗ് ഏജന്റ് ആണ്. ഇതിനകത്തുനിന്ന് ആൽക്കഹോൾസിൽ നിന്ന് ഒരു മോളിക്യൂൾ വാട്ടറിനെ എലിമിനേറ്റ് ചെയ്യും. നമുക്ക് കറസ്പോണ്ടിങ് ആൽക്കീൻ ആണ് ഫോം ചെയ്യുകയും ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് ഇതും നമ്മുടെ ഒരു ബീറ്റ എലിമിനേഷൻ ഒരു എക്സാമ്പിൾ തന്നെയാണ്. നമുക്കിവിടെ നോക്കാം, ഇവിടെ ഒ എച്ച് ആൻഡ് ഇവിടെ എച്ച് ആൽക്കഹോൾ ആണ്. ആൻഡ് ബീറ്റ ഹൈഡ്രജനും ആൻഡ് ഇവിടുത്തെ ഓയിൽസും തമ്മിൽ വാട്ടർ ആയിട്ട് എലിമിനേറ്റ് ചെയ്യും, നമുക്ക് കറസ്പോണ്ടിങ് ആൽക്കീൻ കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇവിടെ കോൺസെൻട്രേറ്റഡ് H2SO4 ആണ് എടുക്കുന്നത്. ഇതൊരു ഡീഹൈഡ്രേറ്റിംഗ് ഏജന്റ് ആണ്. ഫിസിക്കൽ പ്രോപ്പർട്ടീസിന്റെ പാർട്ടിലേക്ക് വരുമ്പം ആൽക്കീൻസിന്റെ ഫിസിക്കൽ പ്രോപ്പർട്ടിയും
ആൽക്കീൻ്റെ ഫിസിക്കൽ പ്രോപ്പർട്ടിയും ആൽക്കീൻ്റെ ഫിസിക്കൽ പ്രോപ്പർട്ടിയും ഏകദേശം ഒരുപോലെ തന്നെ. ഇവിടുത്തെ ഏകുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഐസോമേഴ്സ് വരുന്ന കേസും അതുപോലെ തന്നെ പോളാർ നേച്ചറിലുള്ള ഡിഫറൻസും മാത്രമാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു ആൽക്കെയിൻസിന്റെ കേസിൽ അത് നോൺ പോളാർ ആണ്. ആൻഡ് ഇതിന്റെ കേസിലേക്ക് വരുമ്പോൾ കുറച്ച് പോളാർ ക്യാരക്ടർ കാണിക്കുന്നുണ്ട്. ഡബിൾ ബോണ്ട് വരുമ്പോൾ അത് ലൂസ്ലി നമുക്ക് പെട്ടെന്ന് അതിനെ ബ്രേക്കബിൾ ആണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു പോളാർ നേച്ചറിന്റെ ഡിഫറൻസ് മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആൻഡ് ഫസ്റ്റ് ഫോർ മെമ്പേഴ്സ് ഗേഷ്യ സ്റ്റേറ്റിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ആൻഡ് അതിനുശേഷം ഫസ്റ്റ് ത്രീ മെമ്പേഴ്സ് C3 വരെ ഗേഷ്യ സ്റ്റേറ്റിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം വരുന്ന 14 വരെയുള്ള ആൾക്കാർ ലിക്വിഡ് സ്റ്റേറ്റിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ആൻഡ് ഹയർ ആൽക്കീൻസിലേക്ക് പോകുമ്പോൾ അത് സോളിഡ് സ്റ്റേറ്റിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇതും കളർലെസ്സും ഓർഡർലെസ്സുമാണ്. അതുപോലെ തന്നെ ഇൻസോലുബിൾ ഇൻ വാട്ടർ ആണ്. ആൻഡ് പാർഷ്യലി സോലുബിൾ ഇൻ നോൺ പോളാർ സോൾവെന്റ്സ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, ബാക്കി കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞ ആൽക്കീൻസ് പോലെ തന്നെയാണ്. ഇതിന്റെ കേസിന് ബോയിലിംഗ് പോയിന്റ് ബ്രാഞ്ച്ഡ് ചെയിൻ ആയിട്ട് വരുമ്പോഴത്തേക്കിന് ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, കെമിക്കൽ പ്രോപ്പർട്ടീസിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് വൺ ആണ് അഡീഷൻ ഓഫ് ഡൈഹൈഡ്രജൻ. ഇത് നമ്മുടെ ആൽക്കീൻസിന്റെ പ്രിപ്പറേഷനകത്ത് നമ്മൾ പറഞ്ഞതാണ്. ആൽക്കീൻസിനകത്തേക്ക് നമ്മൾ ഹൈഡ്രജനെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കറസ്പോണ്ടിങ് ആൽക്കെയിൻസ് കിട്ടും. അവിടെ യൂസ് ചെയ്ത കാറ്റലിസ്റ്റിനെ കുറിച്ച് ഓർക്കുക. ആൻഡ് നെക്സ്റ്റ് വൺ ആണ് നമ്മുടെ അഡീഷൻ ഓഫ് ഹാലജൻസ്. ഓക്കെ, X2 അഡീഷൻ വരുമ്പോൾ നമുക്കറിയാം ഡബിൾ ബോണ്ട് ബ്രേക്ക് ആവും, ആ രണ്ട് കാർബണിലേക്ക് നമ്മുടെ ഹാലജൻ കീറും. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന വിസിനൽ ഡൈഹാലേറ്റ്സ് ആണ്. അഡ്ജസന്റ് കാർബണാറ്റത്തിൽ, അതായത് ഡബിൾ ബോണ്ട് ഉള്ള കാർബണാറ്റത്തിലാണ് ഈ ഹാലജൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വിസിനൽ ഡൈഹാലേറ്റ്സ് ആണ് ഇവിടെ പ്രോഡക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഓക്കെ, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് നെക്സ്റ്റ് വൺ ആണ് ഇമ്പോർട്ടന്റ് ആണ്, എല്ലാ എക്സാംസിനും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അഡീഷൻ ഓഫ് ഹൈഡ്രജൻ ഹാലൈഡ്. ഈ ഹൈഡ്രജൻ ഹാലൈഡ്സ് എന്ന് പറഞ്ഞാൽ HCl, HBr, HI ഈ കോമ്പൗണ്ട്സ് ആണ്. അത് നമുക്ക് കോമൺ ആയിട്ട് HX എന്ന് പറയാം. ആൻഡ് ഇവിടെ ഫ്ലൂറിൻ ഈ ഒരു കേസിൽ ഇങ്ങനൊരു റിയാക്ഷൻ കാണിക്കാത്തതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ടും HI, HBr, HCl ഈ ഒരു രീതിയിലാണ് എടുക്കുന്നത്. ആൻഡ് ഇവിടുത്തെ നമ്മുടെ ഓർഡർ ഓഫ് റിയാക്ടിവിറ്റി എന്ന് പറയുന്നത് HI ആണ് കൂടുതലും ഈ റിയാക്ഷൻ കാണിക്കുന്നത്, ദെൻ HBr ആൻഡ് HCl ആണ്. ഓക്കെ, ലൈക്ക് അഡീഷൻ ഓഫ് ഹാലജൻ ടു ആൽക്കീൻ, അഡീഷൻ ഓഫ് ഹൈഡ്രജൻ ഹാലൈഡ് ഈസ് ഓൾസോ ആൻ എക്സാമ്പിൾ ഓഫ് ഇലക്ട്രോഫിലിക് അഡീഷൻ റിയാക്ഷൻ. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് നോക്കാം സിമട്രിക് ആയിട്ടുള്ള ഒരു ആൽക്കീൻസിന്റെ കേസ് നമുക്ക് ഫസ്റ്റ് എടുക്കാം. സിമട്രിക് ആൽക്കീൻ എന്ന് പറഞ്ഞാൽ നോക്കാം, നമുക്ക് ഡബിൾ ബോണ്ടിന്റെ അപ്പുറം ഇപ്പുറം സെയിം തന്നെയായിട്ടാണ് ഇരിക്കുന്നത്. ദെൻ HBr വരുമ്പോൾ ഒരു കാർബണിൽ ഹൈഡ്രജനും ഒരു കാർബണിൽ BR കൊടുത്ത് അങ്ങനെ ഒരു നമുക്കൊരു അഡീഷൻ പ്രോഡക്റ്റ് ആണ് കിട്ടുന്നത്. ആൻഡ് ഇതും ഒരു സിമട്രിക് ആൽക്കീൻ ആണ്. രണ്ട് സൈഡിലും രണ്ട് കാർബണാറ്റം വെച്ചിട്ടാണ് ഡബിൾ ബോണ്ടിന്റെ അപ്പുറം ഇപ്പുറം വന്നിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ കേസിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു കാർബണിൽ ഹൈഡ്രജനും ഒരു കാർബണിൽ BR കൊടുക്കാം. ഏത് രീതിയിൽ എഴുതിയാലും സെയിം പ്രോഡക്റ്റ് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ഓക്കെ, ഇവിടെ പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺസിമട്രിക് ആൽക്കീൻസിന്റെ കേസ് മൂലമാണ് നമ്മുടെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു എക്സാമ്പിൾ നോക്കാം. ഇതൊരു അൺസിമെട്രിക്കൽ ആൽക്കീൻ ആണ്. ഈ ഡബിൾ ബോണ്ടിന്റെ ഇപ്പുറത്ത് രണ്ട് കാർബണും ഇപ്പുറത്ത് ഒരു കാർബണാറ്റവുമാണ് ഉള്ളത്. ഇവിടെ നമ്മൾ HBr ആഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ടൈപ്പ് പ്രോഡക്റ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ്, സെക്കൻഡ് കാർബണിൽ ബ്രോമിൻ വരുന്നതും ആൻഡ് തേർഡ് കാർബണിൽ ബ്രോമിൻ വരുന്നതായ രണ്ട് പ്രോഡക്റ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. 2-bromopropaneഉം 1-bromopropaneഉം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ഇതിനകത്ത് ഏത് പ്രോഡക്റ്റ് ആണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മാർക്കോണിക് ഓഫ് റൂള് ഫോളോ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കിട്ടുന്നത്. ഓക്കെ, എന്താണ് മാർക്കോണിക് ഓഫ് റൂൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പഠിച്ചു വെക്കേണ്ടതാണ്, എക്സാംസിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഇൻ ദ കേസ് ഓഫ് അൺസിമെട്രിക്കൽ ആൽക്കീൻ ദ പ്രോഡക്റ്റ് ഫോർമേഷൻ ഈസ് ബേസ്ഡ് ഓൺ ദ റൂൾ മാർക്കോണിക് ഓഫ് അഡീഷൻ. ഓക്കെ, ഇവിടെ നടക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് പാർട്ട് ഓഫ് ദി അഡൻഡം, നെഗറ്റീവ് പാർട്ട് എന്ന് പറഞ്ഞാൽ BR- ആണ്. നെഗറ്റീവ് പാർട്ട് ഓഫ് ദി അഡൻഡം വിൽ ഗോ ടു ദ കാർബൺ കണ്ടെയ്നിങ് ലെസർ നമ്പർ ഓഫ് ഹൈഡ്രജൻ ആറ്റം. ഹൈഡ്രജന്റെ നമ്പർ കുറവുള്ള കാർബണിലേക്കാണ് നെഗറ്റീവ് പാർട്ട് പോകുന്നത്. ആൻഡ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ആണ് ഇവിടെ കൂടുതലായിട്ടും കിട്ടുന്നത്. ഓക്കെ, അപ്പം എന്താണ് മാർക്കോണിക് ഓഫ് റൂൾ എന്ന് മനസ്സിലാക്കി വെക്കണം. ആൻഡ് ഇതിന്റെ മെക്കാനിസം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഇവിടെ ഹൈഡ്രജൻ ബ്രോമൈഡ് പ്രൊവൈഡ് ആൻ ഇലക്ട്രോഫൈൽ H+ വിച്ച് അറ്റാക്ക് ദ ഡബിൾ ബോണ്ട് 2-4 കാർബോക്യാറ്റിയൻ. ഓക്കെ, ഇവിടുത്തെ ഇന്റർമീഡിയറ്റ് ആയിട്ട് ഫോം ചെയ്യുന്നത് കാർബോക്യാറ്റിയോൺ ആണ്. ഇനി ഇവിടുത്തെ കേസ് നിങ്ങൾ നോക്കുമ്പോൾ ഇവിടുന്ന് ഹൈഡ്രജൻ പോകുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കാർബോക്യാറ്റിയോണും, ആൻഡ് ഇവിടുന്ന് പോകുവാണെങ്കിൽ സെക്കൻഡ് കാർബണിൽ നിന്ന് പോവുകയാണെങ്കിൽ ഇങ്ങനെ ഒരു കാർബോക്യാറ്റിയോണാണ് ഫോം ചെയ്യുന്നത്.
കാർബോക്യാറ്റിയോണിന്റെ സ്റ്റെബിലിറ്റി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് പ്രൈമറി കാർബോക്യാറ്റിയോൺ ആണ്, ഇത് സെക്കൻഡറി ആണ്. നമുക്കറിയാം ടെറിഷറി കാർബോക്യാറ്റിയോൺ ആണ് കൂടുതൽ സ്റ്റേബിൾ, അത് കഴിഞ്ഞാൽ സെക്കൻഡറി ആൻഡ് അത് കഴിഞ്ഞാൽ പ്രൈമറി വരും. ദെയർഫോർ സെക്കൻഡറി കാർബോക്യാറ്റിയോൺ ആണ് മോർ സ്റ്റേബിൾ. ഇങ്ങനെ ഒരെണ്ണമാണ് ഫോം ചെയ്താലും ഇത് റീഅറേഞ്ച് ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് വരും. ദെയർഫോർ അതുകൊണ്ടാണ് നമുക്ക് സെക്കൻഡ് കാർബണിൽ ബ്രോമിൻ വരുന്ന രീതിയിലുള്ള അഡീഷണൽ പ്രോഡക്റ്റ് കിട്ടിയത്. ഓക്കെ, ദ സെക്കൻഡറി കാർബോക്യാറ്റിയോൺ ഈസ് മോർ സ്റ്റേബിൾ ദാൻ ദ പ്രൈമറി കാർബോക്യാറ്റിയോൺ. ദെയർഫോർ ദ ഫ്രോമർ predominate because it is formed at a faster rate. കൂടുതൽ സ്റ്റെബിലിറ്റി വെച്ചിട്ട് നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് ആണ് കിട്ടുന്നത്. ഇമ്പോർട്ടന്റ് ആണ്, ഈ ഒരു പാർട്ടിൽ നിന്ന് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ ഒരു എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. അതായത് ആന്റി മാർക്കോണിക് ഓഫ് അഡീഷൻ നടക്കുന്ന കേസാണ്. അതായത് നമ്മുടെ അൺസിമെട്രിക്കൽ ആൽക്കീനും ഇതുപോലെ എച്ച് ബി ആർ അല്ലെ എച്ച് എസ് സി എൽ വരുന്ന കേസിൽ ഇതുപോലെ ഒരു പെറോക്സൈഡ് ഉണ്ടെങ്കിൽ, പെറോക്സൈഡ് നമുക്ക് ഈ ഒരു ഗിവ്സിന് മുകളിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ഇത് ആന്റി മാർക്കോണിക് ഓഫ് റൂൾ വഴിയാണ് നടക്കുന്നത്. ഓക്കെ, അതായത് പെറോക്സൈഡിന്റെ പ്രസൻസിൽ നമുക്ക് മാർക്കോണിക് ഓഫ് റൂൾ ഫോളോ ചെയ്യുന്ന പ്രോഡക്റ്റ് അല്ല കിട്ടുന്നത്, ആന്റി മാർക്കോണിക് ഓഫ് റൂൾ വഴിയുള്ള പ്രോഡക്റ്റ് ആണ് കിട്ടുന്നത്. കാരണം ഇവിടെ നമുക്ക് നടക്കുന്നത് ഫ്രീ റാഡിക്കൽ മെക്കാനിസം വഴിയാണ് ഈ ഒരു റിയാക്ഷൻ പോകുന്നത്. ഓക്കെ, ഇവിടുത്തെ മെക്കാനിസം ഫ്രീ റാഡിക്കൽ ആണ്. ഓക്കെ, അപ്പം അത് വെച്ച് നമുക്ക് എഴുതാം നമ്മുടെ ആദ്യമേ എഴുതിയ അതിന്റെ കേസിൽ മാർക്കോണിക് ഓഫ് റൂൾ വഴി ലെസർ കോമ്പൗണ്ട് ലെസർ ആയിട്ടിരുന്ന പ്രോഡക്റ്റ് ആണ് ഇവിടെ നമുക്ക് മെയിൻ പ്രോഡക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഓക്കെ, അഡീഷൻ ഓഫ് സൾഫ്യൂരിക് ആസിഡ് നോക്കാം. ഇവിടെ നമ്മുടെ മാർക്കോണിക് ഓഫ് റൂൾ ഫോളോ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കിട്ടുന്നത്. ആൻഡ് സൾഫ്യൂരിക് ആസിഡിന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്. ഓക്കെ, എച്ച് ആൻഡ് ഇത് എസ് ഒ ഫോർ എച്ച് ഈ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന് അഡീഷൻ നടത്താൻ വേണ്ടി മൈൻഡിൽ വെക്കുക ഇത് എച്ച് പ്ലസ് ആയിട്ട് നിൽക്കുന്നതായിട്ടും ബാക്കി പാർട്ട് നിങ്ങൾ മൈനസ് ആയിട്ടും സങ്കല്പിക്കുക. അത് എച്ച് ടു എസ് ഒ ഫോറിനകത്തുള്ള എച്ച് പ്ലസും എസ് ഒ ഫോർ എച്ച് മൈനസ് ആയിട്ട് നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ആൻഡ് ഈ ഒരു പാർട്ടിനെ നിങ്ങൾ ബ്രോമിനെ പോലെ തന്നെ കൺസിഡർ ചെയ്യുക. ഇവിടെ നിങ്ങൾ നോക്കുക സിമെട്രിക് ആയിട്ടുള്ള ആൽക്കീൻസിന്റെ കേസ് എടുക്കുമ്പോൾ ഒരു സൈഡിൽ ഹൈഡ്രജൻ ആൻഡ് നെക്സ്റ്റ് സൈഡിൽ നിങ്ങൾ എസ് ഒ ഫോർ എച്ച് ആഡ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആയിട്ട് എഴുതുക. അൺസിമെട്രിക്കൽ ആൽക്കീൻസിന്റെ കേസ് വരുമ്പോഴത്തേക്കിന് നിങ്ങൾ നേരത്തെ ബ്രോമിൻ എങ്ങനെയാണോ ആഡ് ചെയ്തത് ആ ഒരു രീതിയിൽ പ്രോഡക്റ്റ് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് എസ് ഒ ഫോർ എച്ച്, ഞാനിത് നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ്, കറക്റ്റ് അങ്ങനെയല്ല എങ്കിലും എസ് ഒ ഫോർ എച്ച് മൈനസ് നമ്മുടെ ബ്രോമിനെ പോലെ കൺസിഡർ ചെയ്യുമ്പോൾ സെക്കൻഡ് കാർബണിൽ അത് ആഡ് ചെയ്യും ആൻഡ് ഹൈഡ്രജൻ ഈ ഒരു കാർബണിലേക്ക് പോകും ആൻഡ് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് ആണ് അഡീഷൻ ഓഫ് വാട്ടർ, അതും നിങ്ങൾ എച്ച് പ്ലസും ഒ എച്ച് മൈനസുമായിട്ട് സങ്കല്പിക്കുക. ഒ എച്ച് മൈനസിനെ ബ്രോമിനെ പോലെ തന്നെ എടുക്കുക, മാർക്കോണിക് ഓഫ് അഡീഷൻ നടക്കും. ആൻഡ് അൺസിമെട്രിക്കൽ ആൽക്കീൻസിന്റെ കേസിൽ വരുമ്പോഴത്തേന് ഈ കാർബണിലാണ് ഒ എച്ച് വരുന്നത്, ഡബിൾ ബോണ്ട് ആണിത്. ആൻഡ് സെക്കൻഡ് കാർബണിലാണ് നമ്മുടെ ഒ എച്ച് വരുന്നത് ആൻഡ് ഈ കാർബണിൽ നമ്മുടെ ഹൈഡ്രജൻ വരും. ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ആണ് കിട്ടുന്നത്. സിമ്പിൾ ആയിട്ട് ആലോചിച്ചാൽ മതി, എച്ച് ഒരു പ്ലസും മൈനസും ആയിട്ട് അതിനെ ഒന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ആ നേരത്തെ നമ്മൾ ചെയ്ത ബ്രോമിനെ പോലെ തന്നെ ആ നെഗറ്റീവ് പാർട്ടിനെ കൺസിഡർ ചെയ്യുക, അതനുസരിച്ചിട്ടാണ് പ്രോഡക്റ്റ് ചെയ്യേണ്ടത്. അതായത് ലെസർ നമ്പർ ഹൈഡ്രജൻ ഉള്ള കാർബണിലേക്ക് ആ നെഗറ്റീവ് പാർട്ടിനെ നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, സിക്സ്ത് റിയാക്ഷൻ ആണ്, സിക്സ്ത് കെമിക്കൽ റിയാക്ഷൻ ആണ് ഓക്സിഡേഷൻ. അതിനകത്ത് രണ്ട് ടൈപ്പ് റിയാക്ഷൻസ് ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഫസ്റ്റ് വൺ, ആൽക്കീൻസ് ഓൺ റിയാക്ഷൻ വിത്ത് ബെയേഴ്സ് റിയേജന്റ്. ഈ ബെയേഴ്സ് റിയേജന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈലൂട്ട് അക്വ സൊല്യൂഷൻ ഓഫ് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണ് ആൻഡ് ഇത് പ്രൊഡ്യൂസ് വിസിനൽ ഗ്ലൈക്കോൾ. ഓക്കെ, നമ്മുടെ ആൽക്കീൻസിനെ നമ്മൾ ബെയേഴ്സ് റിയേജന്റുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പ്രോഡക്റ്റ് ആയിട്ട് കിട്ടുന്ന വിസിനൽ ഗ്ലൈക്കോൾ ആണ്. ഇവിടെ നോക്കുക, ഇതൊരു സിമെട്രിക്കൽ ആൽക്കീൻ ആണ്. ഇവിടെ നമ്മളുടെ ഡബിൾ ബോണ്ട് ഉള്ള ആ രണ്ട് കാർബൺ ആറ്റത്തിൽ ഒ എച്ച് വരത്തക്ക രീതിയിലുള്ള പ്രോഡക്റ്റ് ആണ് വരുന്നത്. അഡ്ജസന്റ് കാർബൺ ആറ്റത്തിൽ ഒ എച്ച് ഗ്രൂപ്പ് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇതൊരു അൺസിമെട്രിക്കൽ ആൽക്കീൻസ് ആണ്. ഇവിടെയും നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി, ഡബിൾ ബോണ്ട് ഉള്ള ആ രണ്ട് കാർബൺ ആറ്റത്തിലും ഒ എച്ച് വരത്തക്ക രീതിയിൽ പ്രോഡക്റ്റ് ആയിട്ട് എഴുതുക. ഓക്കെ, അപ്പൊ ബെയേഴ്സ് റിയേജന്റുമായിട്ട് ആൽക്കീൻസ് റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ വിസിനൽ ഗ്ലൈക്കോൾ ആണ്, ഡയോൾസ് ആണ് ഫോം ചെയ്യുന്ന പ്രോഡക്റ്റ്. ഓക്കെ, സെക്കൻഡ് ടൈപ്പ് റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസിഡ് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഓർ അസിഡിക് പൊട്ടാസ്യം ഡൈക്രോമേറ്റ് ഓക്സിഡൈസസ് ആൽക്കീൻ ടു കീറ്റോൺ ഓർ ആസിഡ്. ഓക്കെ,
അപ്പൊ പറഞ്ഞിരിക്കുന്നത് ആസിഡിക് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഓർ പൊട്ടാസ്യം ഡൈക്രോമേറ്റ് എടുക്കുമ്പോൾ നമ്മുടെ ആൽക്കീൻസ് ഒന്നുകിൽ കീറ്റോൺ ആയിട്ടോ അല്ലെങ്കിൽ ആസിഡ് ആയിട്ടോ ഓക്സിഡൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടെ എടുത്തിരിക്കുന്ന ആൽക്കീന്റെ നേച്ചറും അതുപോലെ എക്സ്പെരിമെന്റൽ കണ്ടീഷനും വെച്ചിട്ടാണ് നമുക്ക് കീറ്റോൺ ആണോ അഥവാ ആസിഡ് ആണോ കാർബോക്സിലിക് ആസിഡ് ആണോ കിട്ടുന്നത് എന്ന കാര്യം തീരുമാനിക്കുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും ഈ കാർബൺ ആറ്റത്തെ മൂന്ന് കാർബൺ ആറ്റം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് ടെർഷ്യറി കാർബൺ ആറ്റമാണ്. ഈ ഒരു കേസ് വരുമ്പോൾ നമുക്ക് കീറ്റോൺ ആണ് പ്രോഡക്റ്റ് ആയിട്ട് വരുന്നത്. ഈ ഒരു പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് ഓക്സിഡൈസ് ചെയ്തു പോയി നമുക്ക് ഇവിടെ കീറ്റോൺസ് ആണ് പ്രോഡക്റ്റ് ആയിട്ട് ഫോം ചെയ്തു. ആൻഡ് ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും ഈ ഡബിൾ ബോണ്ടുള്ള കാർബൺ ആറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡറി കാർബൺ ആറ്റമാണ്. ആ ഒരു കേസിൽ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർബോക്സിലിക് ആസിഡ് ആയിരിക്കും പ്രോഡക്റ്റ് കിട്ടുന്നത്. ആൻഡ് ഇതിന്റെ ഒരു സ്ട്രക്ചർ മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആരാണ് കീറ്റോൺ നൽകുന്നത്, ആരാണ് കാർബോക്സിലിക് ആസിഡ് നൽകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവും. ആൻഡ് നിങ്ങളുടെ ടെക്സ്റ്റിൽ അതിനുള്ള ഈ രണ്ട് ഇക്വേഷൻസ് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഓസനോളിസിസ് ഇമ്പോർട്ടന്റ് ആയുള്ള റിയാക്ഷൻ ആണ്. എക്സാംസിന് ഡയറക്റ്റ് ആയിട്ട് ഓസനോളിസിസ് എന്താണെന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇമ്പോർട്ടന്റ് ഉള്ള റിയാക്ഷൻ ആണ്. ഓസനോളിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽക്കീൻസ് ഓസോൺ മോളിക്കൂളുമായിട്ടുള്ള റിയാക്ഷനെയാണ് നമ്മൾ ഓസനോളിസിസ് എന്ന് പറയുന്നത്. ആൻഡ് ഇവിടെ ഇന്റർമീഡിയറ്റ് ആയിട്ട് ഫോം ചെയ്യുന്നത് ഓസോണൈഡ് ആണ്. ഓക്കെ, ഓസനോളിസിസ് ഓഫ് ആൽക്കീൻസ് ഇൻവോൾവ് ദ അഡീഷൻ ഓഫ് ഓസോൺ മോളിക്കൂൾ ടു ആൽക്കീൻ ടു ഫോം ഓസനൈഡ് ആൻഡ് then cleavage of the ozonide by zinc H2O to smaller molecules. This reaction is highly useful in detecting the position of the double bond in alkenes or other unsaturated compounds. Okay, അപ്പം ആൽക്കീൻസിനെ നമ്മൾ ഓസോൺ മോളിക്കൂളുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓസോണൈഡ് എന്നൊരു ഇന്റർമീഡിയറ്റ് ഫോം ചെയ്യുന്നു. ഓക്കെ, ആൻഡ് ഇവിടെ നടക്കുന്ന റിയാക്ഷൻ നിങ്ങൾ ഈ ഒരു ഡബിൾ ബോണ്ട് ഉള്ള കോമ്പൗണ്ടിൽ ഇവിടെ ഈ ഒരു പാർട്ടിൽ ഓസോൺ വരയ്ക്കുക ആൻഡ് അത് ബോണ്ടായിട്ട് വരയ്ക്കുക ആൻഡ് താഴെ ഓക്സിജൻ രണ്ട് ഓക്സിജൻ ഈ ഒരു രീതിയിലാണ് അറേഞ്ച് ചെയ്യേണ്ടത്. നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ സിങ്ക് H2O എടുക്കുമ്പോൾ ഇവിടെ ബോണ്ട് ബ്രേക്ക് ചെയ്യുന്നത്, അതായത് ഈ ഒരു പാർട്ട് ഇതുപോലെ ബ്രേക്ക് ആവും ആൻഡ് ഇത് ഇങ്ങനെ ബ്രേക്ക് ആവും. നമുക്ക് ഒരു ആൾഡിഹൈഡും ആൻഡ് ഇവിടെ ഒരു കീറ്റോണുമാണ്, സോറി രണ്ട് ആൾഡിഹൈഡ് ആണ് ഇവിടെ പ്രോഡക്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. CH3CHO ആൻഡ് ഇവിടെ HCHO ആണ് പ്രോഡക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഈ ഒരു ഓക്സിജനെ പറ്റി നിങ്ങൾ ആലോചിക്കേണ്ട. ഓക്കെ, ഇനി ഈ ഒരു കേസ് നമുക്ക് കൺസിഡർ ചെയ്യാം. ഇവിടെ വരുമ്പോഴും സെയിം രീതിയിൽ ഈ ഡബിൾ ബോണ്ട് ഉള്ള കാർബണിൽ ഇവിടെ മുകളിലായിട്ട് ഒരു ഓക്സിജൻ ആൻഡ് താഴെ രണ്ട് ഓക്സിജൻ വരത്തക്ക രീതിയിൽ ഇങ്ങനെ നിങ്ങൾ ഓസോണൈഡ് വരയ്ക്കുക ആൻഡ് ക്ലീവ് ചെയ്യുന്നത് ഇവിടെ ഈ ഒരു ബോണ്ട് ക്ലീവ് ചെയ്യും ആൻഡ് ഇവിടെ നടുക്ക് വെച്ചും ക്ലീവ് ആവും ആൻഡ് നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് CH3 C ഡബിൾ ബോണ്ട് O CH3 ഒരു കീറ്റോൺ കിട്ടും ആൻഡ് ഇവിടെ HCHO ആൽഡിഹൈഡും പ്രോഡക്റ്റ് ആയിട്ട് ഫോം ചെയ്യും. ഓക്കെ, ഓസോണോയിഡ് ഇമ്പോർട്ടന്റ് റിയാക്ഷൻ ആണ്. നമ്മൾ ഡബിൾ ബോണ്ട് ഉള്ള കാർബൺ ആറ്റത്തിൽ ഫസ്റ്റ് ഈ ഓസോണോയിഡ് മോഡൽ വരയ്ക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ആൻഡ് ഇവിടെ വെച്ചും ബ്രേക്ക് ആവും, ഇവിടെ വെച്ചും ബ്രേക്ക് ആവും, അതനുസരിച്ച് ആൽഡിഹൈഡ് ആൻഡ് കീറ്റോൺ പ്രോഡക്റ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യാം. ആൻഡ് ഇവിടുത്തെ കാർബണിനെ ആശ്രയിച്ചിട്ടാണ് ഇവിടെ കീറ്റോൺ ആണോ അതോ ആൽഡിഹൈഡ് ആണോ ഫോം ചെയ്തതെന്ന് പറയാൻ പറ്റുന്നത്. ഇനി ഇവിടെ ഇമ്പോർട്ടന്റ് ആയൊരു കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാൽ ആൽക്കീൻസിനകത്തുള്ള അല്ലെങ്കിൽ അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സിനകത്തുള്ള ഡബിൾ ബോണ്ടിന്റെ പൊസിഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റിയാക്ഷൻ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു രീതിയിലും ഈ ഒരു പാർട്ടിൽ നിന്നും എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. നെക്സ്റ്റ് ആണ് പോളിമറൈസേഷൻ. പോളിമറൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം, സ്മോളർ യൂണിറ്റ് കമ്പൈൻ ചെയ്തിട്ട് പോളിമേഴ്സ് ആകുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ പോളിമറൈസേഷൻ എന്ന് പറയുന്നത്. ഇതിനകത്തുള്ള സ്മോളർ യൂണിറ്റ്സിനെ നമ്മൾ മോണോമേഴ്സ് എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ലാർജ് നമ്പർ ഓഫ് ഈഥേൻ മോളിക്യൂൾ അറ്റ് ഹയർ ടെമ്പറേച്ചർ ആൻഡ് ഹൈ പ്രഷർ ആൻഡ് ഇൻ ദ പ്രസൻസ് ഓഫ് കാറ്റലിസ്റ്റ് ഇത് കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് പോളി ഈഥീൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് ഫോം ചെയ്യും. ദ ലാർജ് മോളിക്യൂൾസ് ദസ് ഒബ്ടെയിൻ ആർ കോൾഡ് പോളിമേഴ്സ്. ദിസ് റിയാക്ഷൻ ഈസ് നോൺ ആസ് പോളിമറൈസേഷൻ. ദ സിമ്പിൾ കോമ്പൗണ്ട്സ് ഫ്രം വിച്ച് ദ പോളിമേഴ്സ് ആർ മെയ്ഡ് ഈസ് കോൾഡ് മോണോമേഴ്സ്. ഓക്കെ, ഇവിടെ റിയാക്ഷൻ എടുക്കാം. നമ്മുടെ ഈഥീൻ ആണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ലാർജ് നമ്പർ ഓഫ് മോളിക്യൂൾസ് എടുത്തിട്ടുണ്ട്. അവിടെയാണ് എൻ എന്ന് കാണിച്ചത്. ഹൈ ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ യൂസ് ചെയ്യും ഇൻ പ്രസൻസ് ഓഫ് കാറ്റലിസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഏത് മോളിക്യൂളാണ് ഇവിടെ ഈഥീൻ ആയതുകൊണ്ട് നമുക്ക് പോളി ഈഥീൻ ആണ് പ്രോഡക്റ്റ് ആയിട്ട് ഫോം ചെയ്യുന്നത്. പോളി ഈഥീൻ ആണ് നമ്മുടെ പോളിത്തീൻ എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. ആൻഡ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഡബിൾ ബോണ്ടുള്ള കാർബൺ ആറ്റത്തിൽ വാലൻസ് രണ്ട് സൈഡിലായിട്ടും കൊടുക്കുക, ഇതുപോലെ ബ്രാക്കറ്റ് ഇടുക, എൻ നമ്പേഴ്സ് എടുക്കുക. ഈ മോളിക്യൂൾസ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് ലാർജ് മോളിക്യൂൾസ് ആയിട്ട് പോകും. ഇതിനെ നമ്മൾ പോളിമർ എന്ന് വിളിക്കും ആൻഡ് ഈ സ്മോൾ യൂണിറ്റിനെ നമ്മൾ മോണോമേഴ്സ് എന്ന് വിളിക്കും. ഓക്കെ,
ആ ഇത് പ്രൊപ്പീൻ ആണ്. പ്രൊപ്പീന്റെ കേസിലും ഈ ഒരു റിയാക്ഷൻ നടക്കുമ്പോൾ നമുക്ക് പോളി പ്രൊപ്പീൻ ആണ് പ്രോഡക്റ്റ് ആയിട്ട് ഫോം ചെയ്യുന്നത്. അപ്പം ഇതുപോലെ ഈ ഒരു രീതിയിൽ നമ്പർ ഓഫ് മോളിക്യൂൾസ് എൻ എന്നും ഹൈ ടെമ്പറേച്ചറും ഹൈ പ്രഷറും വരുമ്പോൾ നിങ്ങൾ പോളിമറൈസേഷൻ ആണെന്ന് യൂസ് ചെയ്യുക, അതനുസരിച്ചിട്ടുള്ള പ്രോഡക്റ്റ് എഴുതാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ ഇമ്പോർട്ടന്റ് ആൽക്കൈൻസ്. ആൽക്കൈൻസ് എന്ന് പറഞ്ഞാലും ഹൈഡ്രോ കാർബൺസിനകത്തുള്ള അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള കോമ്പൗണ്ട്സ് ആണ്. ഇതിനകത്ത് കാർബൺ കാർബൺ ട്രിപ്പിൾ ബോണ്ടഡ് കോമ്പൗണ്ട്സ് ആണ്. അതിന്റെ ജനറൽ ഫോർമുല എന്ന് പറയുന്നത് CnH2n-2 ആണ്. ഓക്കെ, ആൻഡ് ഇതിനകത്തുള്ള ഫസ്റ്റ് മെമ്പർ എന്ന് പറയുന്നത് ഈഥൈൻ ആണ്. ആൻഡ് ഇതിനെ നമ്മൾ അസറ്റിലീൻ എന്നും പറയാറുണ്ട്. ഓക്കെ, ആൻഡ് ഇതിന്റെ നോമൻക്ലേച്ചറും ഐസോമേഴ്സും ഇനി വരുന്ന പാർട്ടിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആൻഡ് ഇതിന്റെ സ്ട്രക്ചറിലേക്ക് വരുമ്പോൾ നമ്മൾ ഈഥൈൻ മോളിക്യൂൾ വെച്ചിട്ട് തന്നെയാണ് ഇതിന്റെ സ്ട്രക്ചറും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇവിടെ നമുക്കറിയാം CH CH ആണ് നമ്മളുടെ ഈഥൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനകത്ത് കാർബണാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SP hybridizationലാണ്. ഓക്കെ, SP hybridization ആയതുകൊണ്ട് തന്നെ നമുക്ക് പറയാം ഈ കാർബണിന്റെ ഒരു SP hybridized ഓർബിറ്റിലും ഈ കാർബണിന്റെ ഒരു SP hybridized ഓർബിറ്റിലും ഹെഡ് ഓൺ ഓവർലാപ്പിംഗ് നടന്നിട്ടാണ് ഇവിടെ കാർബൺ കാർബൺ സിഗ്മ ബോണ്ട് ഫോം ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു കാർബണിന്റെ സെക്കൻഡ് SP hybridized ഓർബിറ്റിലും ഈ ഒരു ഹൈഡ്രജന്റെ 1s ഓർബിറ്റിലും തമ്മിൽ ഓവർലാപ്പ് ചെയ്തിട്ടാണ് ഇവിടെ കാർബൺ ഹൈഡ്രജൻ സിഗ്മ ബോണ്ട് ഫോം ചെയ്തിരിക്കുന്നത്. ഇവിടെയും സെയിം തന്നെ. ഓക്കെ, ആൻഡ് പിന്നെ പറയേണ്ട കാര്യം രണ്ട് കാർബൺ ആറ്റത്തിനും അൺഹൈബ്രിഡൈസ്ഡ് ആയിട്ടുള്ള 2p ഓർബിറ്റലുണ്ട്. ഈ 2p ഓർബിറ്റലും സൈഡ് വൈസ് അതല്ലെങ്കിൽ ലാറ്ററൽ ഓവർലാപ്പിംഗ് വഴിയാണ് 2π ബോണ്ട് ഫോം ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈച്ച് കാർബൺ ആറ്റം ഓഫ് എഥിലീൻ ഹാസ് 2 SP hybridized ഓർബിറ്റൽ. അത് വെച്ചിട്ട് 2 σ ബോണ്ട് ഫോം ചെയ്തതിനെ പറ്റി നമ്മൾ ഓൾറെഡി പറഞ്ഞു. ആൻഡ് കാർബൺ ആറ്റത്തിനകത്തുള്ള 2 അൺഹൈബ്രിഡൈസ്ഡ് p ഓർബിറ്റൽ വിച്ച് ആർ പെർപെൻഡിക്കുലർ ടു ഈച്ച് അതർ അസ് വെൽ ആസ് ദി പ്ലെയിൻ ഓഫ് ദി കാർബൺ കാർബൺ സിഗ്മ ബോണ്ട്. ദ 2p ഓർബിറ്റൽ ഓഫ് 1 കാർബൺ ആറ്റംസ് ആർ പാരലൽ ടു ദി 2p ഓർബിറ്റൽ ഓഫ് ദി അതർ കാർബൺ ആറ്റം or orbital and which undergo lateral or sideways overlapping to form 2π bonds. ഓക്കെ, ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഇതാണ് ഇതിന്റെ ബോണ്ടിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യം. ആൽക്കീൻസിന്റെ പ്രിപ്പറേഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ നോക്കാനുള്ളത് ഫ്രം കാൽസ്യം കാർബൈഡ് ആണ്. ഈ കാൽസ്യം കാർബൈഡിൽ നിന്നുള്ള പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈഥൈന്റെ ഇൻഡസ്ട്രിയലി ഉള്ള പ്രിപ്പറേഷനാണ്. അപ്പൊ ഈഥൈന്റെ ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിയാക്ഷൻ എഴുതാവുന്നതാണ്. ഇവിടെ നമ്മളുടെ ഈഥൈനെ CH CH നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് കാൽസ്യം കാർബൈഡിൽ നിന്നാണ്. ഓക്കെ, കാൽസ്യം കാർബൈഡിനെ നമ്മൾ വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ വാട്ടറുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈഥൈൻ കിട്ടുന്നത്. ഇനി കാൽസ്യം കാർബൈഡിനെ കിട്ടുന്നത് നമ്മുടെ ക്യുക്ക് ലൈം നമ്മൾ കോക്കുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോഴാണ്. ഈ ക്യുക്ക് ലൈം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ റിയാക്ഷൻ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതായത് നമ്മുടെ ലൈം സ്റ്റോണിനെ അഥവാ കാൽസ്യം കാർബണേറ്റിനെ ഹീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ക്യുക്ക് ലൈമും കാർബൺ ഡൈ ഓക്സൈഡും കിട്ടും. ആൻഡ് ഈ ക്യുക്ക് ലൈമിനെ നമ്മൾ കോക്കുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് കാൽസ്യം കാർബൈഡ് കിട്ടും. ഓക്കെ, ആൻഡ് ഈ കാൽസ്യം കാർബൈഡിനെ നമ്മൾ വാട്ടറുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കറസ്പോണ്ടിങ് ഈഥൈൻ പ്രോഡക്റ്റ് ആയിട്ട് കിട്ടും. ആൻഡ് ബൈ പ്രോഡക്റ്റ് ആയിട്ട് കാൽസ്യം ഹൈഡ്രോക്സൈഡും കിട്ടും. നമുക്ക് വേണ്ട ആള് ഈഥൈൻ ആയതുകൊണ്ടാണ് അതിനെ കുറിച്ച് പറഞ്ഞത്. അപ്പം ഇത്രയും സ്റ്റെപ്പ് നിങ്ങൾ ഓർത്തു വയ്ക്കുക. കാൽസ്യം കാർബണേറ്റിനെ നമ്മൾ ഹീറ്റ് ചെയ്യുമ്പോൾ കാൽസ്യം ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡും, ആൻഡ് ഈ കാൽസ്യം ഓക്സൈഡിനെ കോക്കുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ കാർബണുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ കാൽസ്യം കാർബൈഡ് ആൻഡ് അത് വാട്ടറുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈഥൈൻ കിട്ടും. ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാംസിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. സെക്കൻഡ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് വിസിന ഡൈഹാലേറ്റ്സിൽ നിന്നാണ്. അതായത് വിസിന ഡൈഹാലേറ്റ്സ് ഓൺ ട്രീറ്റ്മെന്റ് വിത്ത് ആൽക്കഹോളിക് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് അണ്ടർഗോ ഡീഹൈഡ്രോഹാലജനേഷൻ. വൺ മോളിക്യൂൾ ഓഫ് ഹൈഡ്രജൻ ഹാലൈഡ് ഈസ് എലിമിനേറ്റഡ് ടു ഫോം ആൽക്കീനൽ ഹാലൈഡ്സ് വിച്ച് ഓൺ ട്രീറ്റ്മെന്റ് വിത്ത് സോഡമൈഡ് ഗിവ് ആൽക്കൈൻസ്. ഓക്കെ, ഈ ഒരു ടൈപ്പ് റിയാക്ഷൻ നമ്മൾ കഴിഞ്ഞ ആൽക്കീന്റെ പ്രിപ്പറേഷനകത്ത് പറഞ്ഞാണ് ഈ ഒരു ഫസ്റ്റ് പാർട്ട്. അതായത് വിസിനൽ ഡൈഹാലൈഡ്സിനെ നമ്മൾ ആൽക്കഹോളിക് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആൽക്കീൻ കിട്ടും. ഈ ആൽക്കീനെ നമ്മൾ പിന്നീട് ട്രീറ്റ്മെന്റ് വിത്ത് സോഡമൈഡുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആൽക്കൈൻ കിട്ടും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി നോക്കിയാണ് ഇന്ന് സോഡമൈഡുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആൽക്കൈൻ ആണ് പ്രോഡക്റ്റ് ആയിട്ട് കിട്ടുന്നത്. രണ്ട് റിയാക്ഷൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക.
ആൻഡ് പ്രോപ്പർട്ടീസിലേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞ പ്രോപ്പർട്ടീസ് ഒക്കെ തന്നെയാണ് ഇതിന്റെ കേസിലും വരുന്നത്. ആൽക്കെയിൻസിന്റെ ആൽക്കീൻസിന്റെയും പോലെ തന്നെ ഫസ്റ്റ് ത്രീ മെമ്പേഴ്സ് ഗ്യാസ് ആണ്, ആൻഡ് നെക്സ്റ്റ് വരുന്ന മെമ്പേഴ്സ് ലിക്വിഡ് ആണ്. ആൻഡ് ഹയർ ആൽക്കെയിൻസിലേക്ക് പോകുമ്പോൾ അത് സോളിഡ് സ്റ്റേറ്റിലാണ് ഇരിക്കുന്നത്, കളർലെസ്സും ഓർഡർലെസ്സുമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആൽക്കെയിൻസ് ആർ വീക്ക്ലി പോളാർ ഇൻ നേച്ചർ ആണ്. ഓക്കെ, ദേ ആർ ലൈറ്റർ ദാൻ വാട്ടർ ആൻഡ് ഇമ്മെസിബിൾ ആൻഡ് വാട്ടർ ഇമ്മെസിബിൾ വിത്ത് വാട്ടർ ബട്ട് സോളുബിൾ ഇൻ ഓർഗാനിക് സോൾവെൻസ്. ഓക്കെ, വാട്ടറിനകത്ത് ഇൻസോലുബിൾ ആണ് ആൻഡ് ഓർഗാനിക് സോൾവെൻസിനകത്ത് സോലുബിൾ ആണ്. ഈ കാര്യങ്ങൾ ഓർത്തു വെക്കുക. അതുപോലെ മെൽറ്റിംഗ് പോയിന്റ്, ബോയിലിംഗ് പോയിന്റ് ആൻഡ് ഡെൻസിറ്റി ഇൻക്രീസസ് വിത്ത് ഇൻക്രീസ് ഇൻ മോളിക്കുലർ മാസ്. അത് ആൽക്കെയിൻസിന്റെ ആൽക്കീൻസിന്റെയും കേസിൽ അങ്ങനെ തന്നെയാണ്. അതുപോലെ ബ്രാഞ്ചിങ് വരുമ്പോഴത്തേക്കിന് അത് ഡിക്രീസ് ചെയ്യുന്നുള്ള കാര്യങ്ങളും ഓർത്തു വെക്കുക. ഓക്കെ, കെമിക്കൽ പ്രോപ്പർട്ടീസിലേക്ക് വരുമ്പം ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ് ആൽക്കെയിൻ ഷോ അസിഡിക് ക്യാരക്ടർ. എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഈതൻ ഷോ അസിഡിക് ക്യാരക്ടർ. അതിന്റെ റീസണെ കുറിച്ച് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം സോഡിയം മെറ്റൽ ആൻഡ് സോഡമൈഡ് ആർ സ്ട്രോങ് ബേസസ്. ദേ റിയാക്ട് വിത്ത് ഈതൻ ടു ഫോം സോഡിയം അസിഡിലൈഡ് വിത്ത് ദ ലിബറേഷൻ ഓഫ് ഡൈഹൈഡ്രജൻ ഗ്യാസ്. ഓക്കെ, അപ്പം ഇവിടെ നമ്മുടെ പറഞ്ഞിരിക്കുന്നത് ഈതൈൻസ് ഇതുപോലെ സ്ട്രോങ് ബേസസുമായിട്ട് റിയാക്ട് ചെയ്യും, അവിടെ ഹൈഡ്രജൻ ഗ്യാസിനെ ലിബറേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ആൻഡ് അത് അസിഡിക് ഇൻ നേച്ചർ ആണ്. ഈതൈൻസിന്റെ കേസിലും ഈതൈൻസിന്റെ കേസിലും ഈ ഒരു റിയാക്ഷൻ കാണിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഹൈഡ്രജൻ ആറ്റം ഇൻ ഈതൈൻ ആർ അറ്റാച്ച്ഡ് ടു ദ എസ് പി ഹൈബ്രിഡൈസ്ഡ് കാർബൺ ആറ്റം, വേർ ആസ് നമ്മുടെ ഈതീന്റെ കേസിൽ എസ് പി ടു ഹൈബ്രിഡൈസ്ഡ് കാർബൺ ആറ്റവുമായിട്ടാണ് ഹൈഡ്രജൻ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഈതേന്റെ കേസിൽ നമ്മുടെ ഹൈഡ്രജൻ ആറ്റം എസ് പി ത്രീ ഹൈബ്രിഡൈസ്ഡ് കാർബൺ ആറ്റവുമായിട്ടാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഡ്യൂ ടു ദ മാക്സിമം പെർസെൻറ്റേജ് ഓഫ് എസ് ക്യാരക്ടർ ദ എസ് പി ഹൈബ്രിഡൈസ്ഡ് ഓർബിറ്റൽ ഓഫ് ദി കാർബൺ ആറ്റം ഇൻ ഈതൻ മോളിക്യൂൾ ഹാവ് സ്ട്രോങ്സ്റ്റ് ഇലക്ട്രോ നെഗറ്റിവിറ്റി. ഹെൻസ് ദീസ് അട്രാക്ട് ദ ഷെയർഡ് ഇലക്ട്രോൺ പെയർ ഓഫ് ദ സി എച്ച് ബോണ്ട് ആൻഡ് ഈതൈൻ ടു ഗ്രേറ്റർ എക്സ്റ്റെൻഡ് ദാൻ ദി എസ് പി ടു ഹൈബ്രിഡൈസ്ഡ് ഓർബിറ്റൽ ഓഫ് കാർബൺ ഇൻ ഈതിൻ ആൻഡ് എസ് പി ത്രീ ഹൈബ്രിഡൈസ്ഡ് ഓർബിറ്റൽ ഓഫ് ദി കാർബൺ ഇൻ ഈതൈൻ. പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈതൈന്റെ കേസിൽ സി എച്ച് ട്രിപ്പിൾ ബോണ്ട് സി എച്ചിന്റെ കേസിൽ അവിടെ എസ് പി ഹൈബ്രിഡൈസ്ഡ് കാർബൺ ആറ്റവുമായിട്ടാണ് ഹൈഡ്രജൻ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അവിടെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം 50% എസ് ക്യാരക്ടറും 50% പി ക്യാരക്ടറുമാണ് ഉള്ളത്. അതായത് അവിടുത്തെ കാർബൺ എന്ന് പറഞ്ഞാൽ കൂടുതലും ഇലക്ട്രോ നെഗറ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ സി എച്ച് ബോണ്ടിനകത്തുള്ള ബോണ്ടഡ് ഇലക്ട്രോണിനെ കാർബൺ സ്ട്രോങ് ആയിട്ട് അട്രാക്ട് ചെയ്യും. അതുകൊണ്ട് അതിനൊന്ന് എച്ച് പ്ലസിന്റെ എലിമിനേഷൻ കുറച്ചുകൂടെ ഈസിയാണ്. ആൻഡ് ഈതീന്റെ കേസ് വരുമ്പം അവരുടെ എസ് പി ടു ഹൈബ്രിഡൈസ്ഡ് കാർബണുമായിട്ടാണ് ഹൈഡ്രജൻ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദെയർഫോർ എച്ച് പ്ലസിന്റെ ലിബറേഷൻ അത്ര ഈസി ആയിട്ട് വരുന്നില്ല. ആൻഡ് ഈതേന്റെ കേസിൽ വരുമ്പോൾ എസ് പി ത്രീ ഹൈബ്രിഡൈസ്ഡ് കാർബണാറ്റവുമാണ്, അവിടെയും എച്ച് പ്ലസിന്റെ എലിമിനേഷൻ ഈസി ആയിട്ട് വരുന്നില്ല. എസ് പി ഹൈബ്രിഡൈസ്ഡ് കാർബണാറ്റവുമായിട്ടുള്ള അറ്റാച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഈതേന്റെ കേസിൽ അത് ഈസി ആയിട്ട് എച്ച് പ്ലസ് ആയിട്ട് പോകുന്നത്. ഓക്കെ, thus in ethane hydrogen atom can be liberated as proton more easily as compared to ethene and ethane. ഓക്കെ, അപ്പം ഇത് വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഈതേനും ഈതീനും ഈതൈനും കമ്പയർ ചെയ്യുമ്പം ഈതൈന്റെ കേസിലാണ് അത് അസിഡിക്ക്, എന്താണ് റീസൺ എന്ന് ചോദിക്കും. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ഹൈബ്രിഡൈസേഷൻ എസ് പി ഹൈബ്രിഡൈസ്ഡ് കാർബണാറ്റവുമായിട്ടാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എസ് പി ഹൈബ്രിഡൈസേഷൻ ആയതുകൊണ്ട് തന്നെ 50% എസ് ക്യാരക്ടറും 50% പി ക്യാരക്ടറുമാണ്. അവിടുത്തെ കാർബൺ എടുക്കുമ്പോൾ അത് കൂടുതലും ഇലക്ട്രോ നെഗറ്റീവ് ആണ്. സോ ആ കേസിൽ പ്രോട്ടോണിന്റെ എലിമിനേഷൻ ഈസിയർ ആണ്, ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, സെക്കൻഡ് കെമിക്കൽ റിയാക്ഷൻ വരുന്നത് അഡീഷൻ റിയാക്ഷൻ ആണ്. നമ്മൾ ആൽക്കീൻസിന്റെ കേസിൽ ഹൈഡ്രജനെ ആഡ് ചെയ്യുമ്പം അവിടെ ആൽക്കീൻ കിട്ടുമെന്ന് പറഞ്ഞു. സെയിം തന്നെ ഇവിടെയും ആൽക്കൈൻസിന്റെ കേസിൽ ഹൈഡ്രജൻ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് ആൽക്കീൻ കിട്ടും, ആൻഡ് ദെൻ അത് ആൽക്കൈൻ ആയിട്ടാണ് മാറുന്നത്. ആൽക്കൈൻസിന്റെ കേസിൽ ഫസ്റ്റ് ഹൈഡ്രജൻ ആഡ് ചെയ്യുമ്പോൾ ട്രിപ്പിൾ ബോണ്ട് ബ്രേക്ക് ചെയ്ത് ഡബിൾ ബോണ്ട് ആകും, ആ രണ്ട് കാർബണിൽ ഹൈഡ്രജൻ ആഡ് ചെയ്യും. ആൻഡ് നെക്സ്റ്റ് വീണ്ടും നമ്മൾ ഒരു മോളിക്യൂൾ ഹൈഡ്രജൻ ആഡ് ചെയ്യുമ്പോൾ ഡബിൾ ബോണ്ട് ബ്രേക്ക് ചെയ്ത് സിംഗിൾ ബോണ്ട് ആയിട്ടാണ് മാറുന്നത്. ഇതൊരു അൺസിമെട്രിക്കൽ ആൽക്കൈൻ ആണ്. ആൻഡ് ഇതൊരു സിമെട്രിക്കൽ ആൽക്കൈൻ ആണ്. ആൻഡ് ഇതൊരു അൺസിമെട്രിക്കൽ ആൽക്കൈൻ ആണ്. ഇതിന്റെ കേസിലും ഇതുപോലെ തന്നെയാണ്. ട്രിപ്പിൾ ബോണ്ട് ബ്രേക്ക് ചെയ്ത് ആദ്യം ഡബിൾ ബോണ്ട് ആകും, ആ രണ്ട് കാർബണിൽ ഹൈഡ്രജൻ ആഡ് ചെയ്യും. ആൻഡ് നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഈ ഡബിൾ ബോണ്ട് സിംഗിൾ ബോണ്ട് ആയിട്ട് മാറും, അവിടെയും നമ്മുടെ ഹൈഡ്രജൻ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആൻഡ് ഹാലജൻസിന്റെ അഡീഷൻ വരുന്ന കേസിൽ
സി എച്ച് ത്രീ സി ട്രിപ്പിൾ ബോണ്ട് സി എച്ച്. ഈ ഒരു കേസിൽ നമ്മൾ ബ്രോമിൻ ബി ആർ ടു ആണ് ആഡ് ചെയ്യുന്നത്. നമ്മുടെ ട്രിപ്പിൾ ബോണ്ട് ബ്രേക്ക് ചെയ്ത് ഡബിൾ ബോണ്ട് ആകും. ആ രണ്ട് കാർബണിൽ ബ്രോമിൻ വരും, ഇവിടെ ഒരു ബ്രോമിൻ വരും, ഇവിടെ ഒരു ബ്രോമിൻ വരും. നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ അടുത്ത ഒരു മോളിക്യൂൾ ബ്രോമിനോട് ആഡ് ചെയ്യുമ്പോൾ ഈ ഡബിൾ ബോണ്ട് ബ്രേക്ക് ചെയ്തത് സിംഗിൾ ബോണ്ട് ആകുകയും ആ രണ്ട് കാർബണിൽ ബ്രോമിൻ വരികയും ചെയ്യും. ദെഫോ ട്രിപ്പിൾ ബോണ്ട് ഉള്ള കാർബൺ ഇവിടെ സിംഗിൾ ബോണ്ട് ആയിട്ട് വരുമ്പോൾ അത് ആ രണ്ട് കാർബണിൽ രണ്ട് ഹാലജൻ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഇതുപോലെ ഏതൊരു എക്സാമ്പിൾ ചോദിച്ചാലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ എഴുതാവുന്നതാണ്. നെക്സ്റ്റ് ആണ് നമ്മുടെ ഹൈഡ്രജൻ ഹാലൈഡ്സിന്റെ അഡീഷൻ. ഇത് വരുന്നത് മാർക്കോണിക്കോ റൂൾ തന്നെയാണ് ഇവിടെയും ഫോളോ ചെയ്യുന്നത്. ആൻഡ് ഇത് നമുക്ക് നോക്കാം, സിമെട്രിക് ആയിട്ടുള്ള ഒരു ആൽക്കൈനാണ് സി എച്ച് ട്രിപ്പിൾ ബോണ്ട് സി എച്ച്. എച്ച് ബി ആർ വരുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ഏത് രീതിയിൽ വേണമെങ്കിലും എഴുതാം, കാരണം സിമെട്രിക് ആയതുകൊണ്ട് ഒരു കാർബണിൽ ഹൈഡ്രജൻ ആൻഡ് ഒരു കാർബണിൽ ബ്രോമിൻ വന്നു. ആൻഡ് നെക്സ്റ്റ് സ്റ്റെപ്പിൽ വീണ്ടും എച്ച് ബി ആറിന്റെ അഡീഷൻ വരുന്ന സ്റ്റെപ്പിൽ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്കോണിക്കോ റൂൾ വെച്ചിട്ട് നെഗറ്റീവ് പാർട്ട് ലെസർ നമ്പർ ഹൈഡ്രജൻ ഉള്ള കാർബണിൽ വേണം ആഡ് ചെയ്യാൻ. അത് വെച്ചിട്ട് നമുക്ക് ഇവിടെ സി എച്ച് ത്രീ ആകും, ആൻഡ് ഈ ഒരു കാർബണിൽ സി എച്ച് ബി ആർ ആൻഡ് ബി ആർ. ഓക്കെ, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു പാർട്ട് മുതൽ നിങ്ങൾ മാർക്കോണിക്കോ റൂൾ നോക്കുക. നെഗറ്റീവ് പാർട്ട് ഓഫ് ദി അഡൻഡ വിൽ ഗോ ടു ദ കാർബൺ കണ്ടെയ്നിങ് ലെസർ നമ്പർ ഓഫ് ഹൈഡ്രജൻ ആറ്റം ആണ്. ആൻഡ് ഇവിടെ നോക്കുക, ഈ ഒരു കേസിൽ സി എച്ച് ത്രീ സി ട്രിപ്പിൾ ബോണ്ട് സി എച്ച്, ഇവിടെയും സെയിം തന്നെ നെഗറ്റീവ് പാർട്ട് കാർബണിന്റെ ഹൈഡ്രജന്റെ എണ്ണം കുറവുള്ള കാർബണിൽ വേണം ആഡ് ചെയ്യാൻ. അത് വെച്ച് ബി ആർ മൈനസ് ഈ ഒരു കാർബണിലാണ് വരുന്നത്. അത് വെച്ചിട്ടാണ് ഈ ഒരു അഡീഷൻ പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് സ്റ്റെപ്പിൽ വീണ്ടും നമ്മൾ എച്ച് ബി ആർ ആഡ് ചെയ്യുമ്പോഴത്തേക്കിന് ഈ കാർബണിൽ തന്നെയാണ് ഈ ഡബിൾ ബോണ്ടഡ് കാർബൺ കൺസിഡർ ചെയ്യുക. ഈ കാർബണിൽ തന്നെയാണ് ഹൈഡ്രജൻ ആറ്റം കുറവ്, ദെർഫോർ ഈ ഒരു പ്രോഡക്റ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ആൻഡ് നേരത്തെ ഡിസ്കസ് ചെയ്തത് കൂട്ട് തന്നെ വാട്ടർ മോളിക്കൂളിനകത്ത് ഓയിച്ച് മൈനസ് ആയിട്ട് കൺസിഡർ ചെയ്യുക. അത് വെച്ചിട്ടാണ് നിങ്ങൾ അഡീഷൻ നോക്കേണ്ടത്. സിമെട്രിക് ആയിട്ടുള്ള ആൽക്കൈൻ വരുന്ന കേസിൽ നിങ്ങൾക്ക് ഒരു പാർട്ടിൽ എച്ചും ഒരു പാർട്ടിൽ ഒ എച്ച് മൈനസും ഒ എച്ചും ആഡ് ചെയ്യുന്ന രീതിയിൽ എഴുതാവുന്നതാണ്. അത് വെച്ചിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ആണ് കിട്ടുന്നത്. ആൻഡ് സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഈ ഒരു കോമ്പൗണ്ട് ഐസോമറൈസ് ചെയ്ത് ഇതുപോലെ കീറ്റോൺ അല്ലെങ്കിൽ ആൾഡിഹൈഡ് ആയിട്ട് മാറും. ഈ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഐസോമറൈസ് ചെയ്തിട്ട് നമുക്കൊരു ആൾഡിഹൈഡ് ആണ് പ്രോഡക്റ്റ് ആയിട്ട് കിട്ടിയത്. ആൻഡ് പ്രൊപ്പൈന്റെ കേസിൽ സെയിം തന്നെ വാട്ടർ മോളിക്കൂളിന്റെ അഡീഷൻ വരുമ്പോഴത്തേന് നമുക്ക് ഈ ഒരു രീതിയിൽ ഒ എച്ച് മൈനസ് ഈ ഒരു കാർബണിലേക്കും ഹൈഡ്രജൻ ഈ ഒരു കാർബണിലേക്കുമാണ് വരുന്നത്. അത് വെച്ചിട്ട് ഇങ്ങനെ ഒരു കോമ്പൗണ്ട് ആണ് നമുക്ക് ഫോം ചെയ്യുന്നത്. ആൻഡ് ഇവിടെ ഐസോമറൈസ് ചെയ്ത് നമുക്ക് ഒരു കീറ്റോൺ ആണ് പ്രോഡക്റ്റ് ആയിട്ട് ഫോം ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ വാട്ടറിന്റെ അഡീഷൻ വരുമ്പോഴത്തേന് ശ്രദ്ധിക്കേണ്ട കാര്യം അവിടെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഐസോമറൈസേഷൻ നടക്കുന്നുണ്ട്. ലൈക്ക് ആൽക്കെയിൻസ് ആൻഡ് ആൽക്കീൻസ്, ആൽക്കെയിൻസ് ആർ ഓൾസോ ഇമ്മിസിബിൾ ആൻഡ് ഡു നോട്ട് റിയാക്ട് വിത്ത് വാട്ടർ. ഹൗവർ, വൺ മോളിക്യൂൾ ഓഫ് വാട്ടർ ആർ ടു ആൽക്കൈൻ ഓൺ വാമിംഗ് ദ മെർക്കുറിക് സൾഫേറ്റ് ആൻഡ് ഡയലൂട്ട് സൾഫ്യൂരിക് ആസിഡ് അറ്റ് 333 കെൽവിൻ ടു ഫോം കാർബണൈൽ കോമ്പൗണ്ട്സ്. ഓക്കെ, നമുക്കറിയാം വാട്ടറിനകത്ത് അത് സോല്യുബിൾ അല്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു കണ്ടീഷൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആൻഡ് അത് സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ആൾഡിഹൈഡ് അല്ലെങ്കിൽ കീറ്റോണിക് പ്രോഡക്റ്റ് ആണ് ഫോം ചെയ്യുന്നത്. പോളിമറൈസേഷൻ നമ്മൾ നേരത്തെയും ഡിസ്കസ് ചെയ്തതാണ്. മോണോമർ യൂണിറ്റ് കമ്പൈൻ ചെയ്ത് ഹൈ പ്രഷറിലും ഹൈ ടെമ്പറേച്ചറിലും കാറ്റലിസ്റ്റിന്റെ പ്രസൻസിൽ കമ്പൈൻ ചെയ്ത് ലാർജ് മോളിക്യൂൾസ് ആയിട്ട് മാറുന്നതാണ്. അണ്ടർ സ്യൂട്ടബിൾ കണ്ടീഷൻ ലീനിയർ പോളിമറൈസേഷൻ ഓഫ് ഈഥൈൻ ടേക്സ് പ്ലേസ് ടു പ്രൊഡ്യൂസ് പോളി അസിറ്റ്ലീൻ ഓർ പോളിത്തീൻ വിച്ച് ഈസ് എ ഹൈ മോളിക്കുലർ വെയ്റ്റ് പോളി കണ്ടെയ്നിങ് റിപ്പീറ്റിംഗ് യൂണിറ്റ് ഓഫ് സി എച്ച് ഡബിൾ ബോണ്ട് സി എച്ച് സിംഗിൾ ബോണ്ട് സി എച്ച് ഡബിൾ ബോണ്ട് സി എച്ച്. ഓക്കെ, ഈ ഒരു രീതിയിലാണ് ഇത് പോളിമറൈസേഷൻ നടക്കുന്നത്. ആൻഡ് ആ ഒരു കാര്യം കൂടെ നിങ്ങൾ നോക്കണം. നെക്സ്റ്റ് വരുന്ന റിയാക്ഷൻ ഇമ്പോർട്ടൻ്റ് ആയ റിയാക്ഷൻ ആണ്. കഴിഞ്ഞ എക്സാംസിന് ചോദിച്ചതാണ് ഈഥൈൻസിൽ നിന്നും ബെൻസിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണ്, അതുപോലെ ഈ ഒരു ഇക്വേഷൻ ഇതുപോലെ തന്നിട്ട് പ്രോഡക്റ്റ് എഴുതുക എന്നുള്ള രീതിയിലും ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ സൈക്ലിക് പോളിമറൈസേഷൻ ചോദിച്ചിട്ടുള്ളതാണ്. ഇമ്പോർട്ടൻ്റ് ആയ റിയാക്ഷൻ ആണ് ഈ ഒരു റിയാക്ഷൻ, നിങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കിയിരിക്കണം. 3-ethyne മോളിക്യൂൾ ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഈഥൈൻ ഓൺ പാസിംഗ് ത്രൂ റെഡ് ഹോട്ട് അയൺ ട്യൂബ് അറ്റ് 873 കെൽവിൻ അണ്ടർഗോ സൈക്ലിക് പോളിമറൈസേഷൻ. ത്രീ മോളിക്യൂൾ പോളിമറൈസ് ടു ഫോം ബെൻസിൻ വിച്ച് ഈസ് ദ സ്റ്റാർട്ടിംഗ് മോളിക്യൂൾ ഫോർ ദ പ്രിപ്പറേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് ഓഫ് ബെൻസിൻ ഡൈസ് ഡ്രഗ്സ് ആൻഡ് ലാർജ് നമ്പർ ഓഫ് അതർ ഓർഗാനിക് കോമ്പൗണ്ട്സ്. This is the best route for entering from aliphatic to aromatic compounds as discussed below. Okay, aliphatic compounds il ninnu aromatic compounds prepare cheyanulla oru best method um koodiyana idu. Okay.
ഇവിടെ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈഥൈൻ മോളിക്യൂൾ എടുത്തു, അതിനെ പാസിംഗ് ത്രൂ റെഡ് ഹോട്ട് അയൺ ട്യൂബ്, അവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 873 കെൽവിൻ ആണ്, ഇത് സൈക്ലൈസ് ചെയ്ത് സൈക്ലൈസ്ഡ് പോളിമറൈസ്ഡ് പ്രോഡക്റ്റ് ആണ് ഫോം ചെയ്യുന്നത്. ഇവിടുത്തെ ട്രിപ്പിൾ ബോണ്ട് ഇങ്ങോട്ട് വന്ന് ഇവർ തമ്മിൽ ബോണ്ട് ഫോം ചെയ്യും. ഇതുപോലത്തെ ഒരു ട്രിപ്പിൾ ബോണ്ടിന്റെ ഷിഫ്റ്റിംഗ് ഇവിടെ നടക്കുകയും നമുക്ക് ബെൻസിൻ, സ്റ്റേബിൾ ആയിട്ടുള്ള ബെൻസിൻ ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിയാക്ഷൻ ആണ്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഇനി ആരോമാറ്റിക് ഹൈഡ്രോകാർബൺസിന്റെ പാർട്ടാണ്, എക്സാംസിന് ചോദിക്കുന്ന ഒരു പാർട്ടാണ്, അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ടാണ്. ഇത് നമ്മൾ പാർട്ട് ടു ആയിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ആൽക്കൈൻസ് ആൽക്കീൻസ് ആൽക്കൈൻസിന്റെ ഐസോമേഴ്സിന്റെ പാർട്ടും അതിനകത്താണ് ഉൾപ്പെടുത്തുന്നത്. അപ്പൊ ഈ ഒരു പാർട്ടിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. താങ്ക് യു.